सर्वत्र गोविंद नाम संकीर्तनम गोविंद गोविंद ओडिवा ओडिवा वा कन्ना ओडकुळरोदी काडल्ला पय्यतेडी बलरामनम बलरुमाय ओडिवा ओडिवा वा कन्ना ओडकुळरोदी काडल्ला पय्यतेडी பலராமனும் பாலருமாய் பீலிக்கார் கூந்தல் கட்டில் நல்ல மால் முல்ல மாலையும் மேலே சார்த்தி குங்கும பொட்டு தொட்டு கள்ள புஞ்சிரி தூகி தூகி ஓடி கண்ணா ஓட குழல் ஓடி காடெல்லாம் பைய தேடி பலராமனும் பட்டுக்கோபீனம் கட்டி நல்ல புன் நல்ல மஞ்ச பூஞ்சேல சுத்தி காலில் சீலம்பணிஞ்சோ கையில் காலி மேய்க்கின்ன கோலும் ஓடிவா காடெல்லாம் பைய தேடி பலராமனும் பலருமா பாலக்கா மோதிரவும் வனமாலயம் சாத்தி கண்ணன் ஏலஸும் பொஞ்சிலம்பும் பொன்னின் கிங்கினேயும் கிலுக்கி ஓடிவா காடெல்லாம் பைய தேடி பலராமனும் புன்னிக்கால் கொண்டு தாளம் மெல்லே வச்சு நடந்து கண்ணன் புண்ணியமா அம்பாடியும் பரிபூர்ணமா அம்பாடியும் ஓடிவா ஓடிவா ஓடக்கூடலோதி காடெல்லாம் பெய்யத்தேடி பலராம அம்பாடி தன்னில் உள்ள கொச்சு கண்ணனே கண்டிடுகில் ஜென்மம் சபலமாகும் நர ஜென்மம் சபலமாகும் ஓடிவா கண்ணா ஓடக்கூடலோதி காடெல்லாம் பெய்யத்தேடி பலராம ஓடிவா ஓடிவாவா கண்ணா ஓடக்குழலோதி காடெல்லாம் பெய்யத்தேடி பலராமனும் பாலருமாய் பலராமனும் தோழருமாய் சர்வத்திர கோவிந்த நாம சங்கீர்த்தனம் கோவிந்தம் ஜெய் போல் சத்குருநாத் மகாராஜிக்கு ஜெய். மூணாமத்த ஸ்கந்தமான நம்ம இந்த வராக அவதார வரை கேட்டதான மூணாமத்த ஸ்கந்தத்தில் ரெண்டு பிரதானப்பட்ட அவதாரங்களான வர்ணிக்கணும். ஆதித்த அவதாரம், வராக அவதாரம், இந்த ரெண்டாமத்த அவதாரமான கபிலாவதாரம். வராகம் பறையினது கர்மமான கர்மங்கள் செய்து சித்தசுத்தி நேடிய சேஷம் நம்ம ஞான மார்க்கத்திலேக்கு பிரவேசிக்கணும். வேதம் தான் அங்கே ரெண்டு பாகமாய் பிரிஞ்சிருக்கணும். வேதம் வேதாந்தம் என்ன மகாத்மாக்கள் பயணும் வேதமும் அதன் அவசான பாகமும். ஆத்தியம் வேத பாகங்களில் கர்மங்களை குறிச்சான வர்ணிக்கணும். பின் அவசான பாகத்திலான ஞானத்தை குறித்து வர்ணிக்கணும். அதுகொண்டான ஆத்தியம் யஜ்ஞவராகம் அவதாரம் வர்ணிச்சு. பின் கபிலாவதாரம், ஈ கபில பகவான் அச்சன் மகா தபஸ்வியான கர்தமன் என்னான அது பேர். அது 10,000 கொல்லம் தபஸ் செய்து பகவானை காண வேண்டி 16 கொல்லம் தபஸ் செய்திட்டும் பகவான் அது முன்னில் வந்தில் பகவான் வந்தில்லோ விசாரிச்சு அது கரையான் தொடங்கி ஆனால் கரையான் தொடங்கிய போலான பகவான் முன்னில் வந்தும் கருடோபரி காலமேக கம்ரம் விலசத் கேலி சரோஜ பாணி பத்மம் ஹசிதோல்லசிதானனம் விபோத்வம் வபுரா விஷ்குருஷேஸ்ம கர்தமாய. கர்தமன் முன்னில் பகவான் பிரத்யட்சப்பட்டு அது கம்பீர ஸ்துதி ஒக்கே செய்து ஈ கண்ணிண்டே பிரயோஜனம் பகவானே என்ன காணுனதான பண்ணு எண்டே அச்சன் என்ன விவாஹம் கழிக்கா பண்ணிருக்கணும் அது அனுகூலமாக யோஜிச்ச ஒரு பாரியை எனிக்கு அனுகிரகிக்கணும்னு பிரார்த்திக்கணும். மூணாமத்த ஸ்கந்தம் 21 அத்தியாயத்தில் 15 ஸ்லோகமான தசா சச்சாஹம் பரிவோடு காமகா
समानशीलां गृहमेधधेनुं उपेयिवान्मूलमशेषमूलं दुराशयः कामदुघङ्घ्रिपस्य നല്ല അനുകൂലമായ ഭാര്യ വേണം ആഗ്രഹിക്കുന്ന ആൺകുട്ടികളൊക്കെ ഇത് പ്രാർത്ഥിക്കാം. ഇത് പ്രാർത്ഥിച്ചാൽ നല്ല പറഞ്ഞാൽ അനുസരണയുള്ള നല്ല ഭാര്യ ഉണ്ടാവും. ഇനി വിവാഹം കഴിഞ്ഞു ഇനി എന്ത് ചെയ്യാം കുഴപ്പമില്ല. ഇപ്പോൾ ഇത് പറഞ്ഞാലും ഭർത്താവിന് നല്ല അനുകൂല ബുദ്ധി ഉണ്ടാവും, ഭാര്യയ്ക്ക് അതുപോലെ അനുകൂല ബുദ്ധി ഉണ്ടാവും. അങ്ങനെ ഇദ്ദേഹത്തെ സ്തുതി കേട്ട് ഭഗവാൻ ഇങ്ങനെ കണ്ണുനീർ ഒഴിച്ചു. അങ്ങനെ ഭഗവാന്റെ കണ്ണുനീർ വീണ സ്ഥലമാണ് ബിന്ദു സരസ് എന്ന ഒരു തീർത്ഥക്കുളമായി മാറി. നമ്മുടെ ഭാരതദേശത്തിൻ്റെ പെരുമ എന്താണ് ചോദിച്ചാൽ നിരച്ചും പുണ്യക്ഷേത്രങ്ങളും ക്ഷേത്രത്തിൻ്റെ അടുത്തുള്ള പുണ്യ തീർത്ഥക്കുളങ്ങളൊക്കെ ഉണ്ട്. ഓരോ കുളത്തിൻ്റെ ഓരോ പ്രത്യേക മഹിമ ഉണ്ട്. ചില കുളങ്ങളിൽ കുളിക്കുമ്പോൾ ജ്ഞാനം ഉണ്ടാവും, ചില കുളങ്ങളിൽ കുളിക്കുമ്പോൾ അതേപോലെ വ്യാധി മാറിക്കിട്ടും എന്നൊക്കെ പറയുന്നുണ്ട്. പണ്ടൊക്കെ അങ്ങനെ പറഞ്ഞിരുന്നു ഈ തീർത്ഥകുളത്തിൽ കുളിച്ചാൽ വ്യാധിയൊക്കെ മാറും. ഇപ്പോഴത്തെ സ്ഥിതിയോ തീർത്ഥകുളത്തിൽ കുളിച്ചാൽ വ്യാധി ഉണ്ടാവും എന്ന രീതിയിലാണ് നമ്മൾ ഇങ്ങനെ നമ്മൾ മോശമാക്കി വച്ചിരിക്കുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് തീർത്ഥകുളമൊക്കെ ശുദ്ധമാക്കണം. അതിൽ പ്രധാനമായിട്ട് നാല് തീർത്ഥകുളങ്ങളാണ്: ബിന്ദുസരസ്, പമ്പാസരസ്, മാനസസരസ്, നാരായണ സരസ്. അങ്ങനെ നാല് തീർത്ഥകുളങ്ങളാണ്. മാനസസരസ് പറയുന്നത് ഹിമാചലത്തിലാണ്, കൈലാസപർവ്വതത്തിൻ്റെ തൊട്ടടുത്തുള്ള ഒരു സരസാണ്, വലിയ കുളമാണ്. അവിടെയാണ് എല്ലാ ദിവസവും പാർവതി മഹാദേവൻ കുളിക്കാൻ വരേണ്ടതും. ഇപ്പോഴും ഭാഗ്യമുള്ളവർക്ക് കാണാൻ സാധിക്കും മാനസസരസ് എന്ന് പറയും. പക്ഷേ നമ്മൾക്ക് ഇങ്ങോട്ട് ചെല്ലാൻ പറ്റും, പക്ഷേ കുളിക്കാൻ പറ്റില്ല, അത്ര ഭയങ്കര തണുപ്പുണ്ടാവും. ചില മഹാത്മാക്കൾ കുളിക്കാറുണ്ട്. പിന്നെ പമ്പാസരസ്, അത് കർണാടകത്തിലാണ്, ഹംപി എന്ന സ്ഥലത്തിലാണ്. കന്നഡ ഭാഷയിൽ ഹ പറയുന്നതൊക്കെ നമ്മളൊക്കെ പ പറയുന്ന എഴുത്ത് അവർ ഹാവായിട്ട് പറയും. നമ്മൾ പത്ത് പറഞ്ഞാൽ അവർ ഹത്ത് പറയും. നമ്മൾ പാല് പറഞ്ഞാൽ അവർ ഹാള് പറയും. അങ്ങനെ പമ്പാസരസാണ് ഹംപ എന്ന് പറഞ്ഞ് ഹംപി ആയിട്ട് ഇപ്പോൾ മാറിയിരിക്കുന്നു. അതാണ് കിഷ്കിന്ധാകാണ്ഡത്തിൽ പറയുന്ന കിഷ്കിന്ധ എന്ന് പറയുന്ന സ്ഥലം. അവിടെയാണ് വാളി സുഗ്രീവന്മാർ യുദ്ധം ചെയ്ത സ്ഥലം, അതൊക്കെ അവിടെ ഉണ്ട്. അവിടെയാണ് പമ്പാസരസ്. പിന്നെ ബിന്ദുസരസ് പറയുന്നത് ഇപ്പോൾ പറഞ്ഞില്ലേ, ഗുജറാത്തിലാണ്, സിദ്ധപ്പൂർ എന്ന സ്ഥലത്തിലാണ് ഈ സരസ് സ്ഥിതി ചെയ്യുന്നു, ബിന്ദുസരസ്. പിന്നെ നാരായണ സരസ് നമുക്ക് എല്ലാവർക്കും സുപരിചിതമാണ്. ഗുരുവായൂരടുത്തുള്ള ഗുരുവായൂരപ്പൻ്റെ കുളമാണ് നാരായണ സരസ്. ഈ നാല് തീർത്ഥകുളങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അങ്ങനെ ഭഗവാന്റെ ആ കണ്ണുനീരിൽ നിന്നും ബിന്ദുസരസ് ഉണ്ടായി. എനിക്ക് അനുകൂല ഭാര്യ വേണം പറഞ്ഞപ്പോൾ ഭഗവാൻ പറഞ്ഞു, നിനക്ക് വേണ്ടി ഭാര്യ ഞാൻ തന്നെ ആലോചിച്ച് വച്ചിട്ടുണ്ട്. മറ്റാനാൾ അദ്ദേഹത്തിൻ്റെ അച്ഛൻ, ആ ദേവഹൂതി പേരുള്ള പെൺകുട്ടിയുടെ അച്ഛൻ തൻ്റെ പെൺകുട്ടിയുമായി ഇവിടെ എത്തിച്ചേരും. പരസ്വോ ധർമ്മ കോവിദ, ആ പെൺകുട്ടിയെ വിവാഹം കഴിച്ചോളൂ. നിങ്ങൾ രണ്ടു പേർക്കും 9 പെൺകുട്ടികൾക്ക് ശേഷം ഞാൻ തന്നെ പുത്രനായി ജനിച്ചോളാം എന്ന് ഭഗവാൻ അനുഗ്രഹിച്ചു. ഇവിടെയാണ് ഭഗവാന്റെ കാരുണ്യം. തൈഹി അണഭ്യർത്ഥിതാണപി അർത്ഥാൻ കാമാനജസ്രം വിതരത്തി. നമ്മൾ ഒന്ന് ചോദിച്ചാൽ ഭഗവാൻ 10 തിരിച്ചു തരും. ഇദ്ദേഹം വിവാഹം കഴിക്കണം, നല്ല ഭാര്യ വേണം ചോദിച്ചേ ഉള്ളൂ. ഭഗവാൻ ചെയ്തു, 9 പെൺകുട്ടികളും പോരാ, ഞാൻ തന്നെ മഹാനായി ജനിച്ചോളാമെന്ന് വലിയ അനുഗ്രഹം കൂടി ചെയ്തു. പിന്നെ ഭഗവാൻ പുറപ്പെട്ട ശേഷം ഇദ്ദേഹം വീണ്ടും തപസ്സിന് കണ്ണടിച്ച് തപസ് ചെയ്യാൻ ചെയ്യുന്ന സമയത്തിലാണ് സ്വയംഭൂമുനുവിൻ്റെ 2 മകളാണ് ദേവഹൂതി. നാരദൻ ഈ കദമ്പനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, നല്ല ഭക്തിയുള്ള മഹാത്മാവാണ്, നല്ല തപസ്സുള്ള മഹാത്മാവാണ് പറഞ്ഞ് കേട്ടിട്ടാണ് ദേവഹൂതിക്കും ഈ കർദ്ദമനെ വിവാഹം കഴിക്കണം ആഗ്രഹമുണ്ടായി. അപ്പോൾ ദേവഹൂതിയെ വിളിച്ചുകൊണ്ട് വന്നു, കർദ്ദമനോട് പറഞ്ഞു, എൻ്റെ പെൺകുട്ടിയെ സ്വീകരിക്കണേ. പക്ഷേ അദ്ദേഹം ഒരു നിബന്ധന വച്ചു, ഞാൻ വിവാഹം കഴിക്കാം, ഒരു ആൺകുട്ടി ജനിച്ചാൽ ഞാൻ സന്യസിക്കും, സമ്മതമാണോ ചോദിച്ചു. അപ്പോൾ ദേവഹൂതി സമ്മതം പറഞ്ഞപ്പോൾ
ദേവഹുതിയെ വിവാഹം കഴിച്ചു. വിവാഹം കഴിഞ്ഞിട്ടും അദ്ദേഹം വീണ്ടും തപസ്സിനെ ചെന്നു. അങ്ങനെ തപസ്സിനെ ചെന്ന് അദ്ദേഹം കണ്ണ് തുറന്നു നോക്കുമ്പോൾ പല വർഷങ്ങൾ കഴിഞ്ഞു. 18 വയസ്സ് പ്രായത്തിൽ വന്ന ദേവഹൂതിയുടെ ശരീരം ഇപ്പോൾ മാറിക്കഴിഞ്ഞിരിക്കണം. 18 ആ ഒന്ന് അപ്പുറത്തായി, 81 വയസ്സായി ദേവഹൂതി. സദാഭിഷേകത്തിൻ്റെ ഭാഗത്തിലായി. അപ്പോഴാണ് കർദ്ദമൻ ആലോചിച്ചു, ദേവഹൂതിക്ക് വേണ്ട സൗഖ്യം കൊടുത്തിട്ടില്ലല്ലോ വിചാരിച്ച്, ആ ഭഗവാൻ കണ്ണുനീർ ഒഴിച്ച തീർത്ഥക്കുളമുണ്ടല്ലോ ബിന്ദുസരസ്, അവിടെ പോയി കുളിച്ച് വരാൻ പറഞ്ഞു. മഹാത്മാക്കൾ എന്തെങ്കിലും പറഞ്ഞാൽ അതിലെന്തെങ്കിലും ഒരു വിശേഷം ഉണ്ടാവും. അവിടെ കുളിച്ച് വെറു പറഞ്ഞപ്പോൾ ഞാൻ രാവിലെ തന്നെ കുളി കഴിഞ്ഞു, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടില്ല. കുളിച്ച് വെറു പറഞ്ഞപ്പോൾ ദേവഹൂതി അദ്ദേഹത്തിൻ്റെ വാക്ക് പാളിച്ച് ആ തീർത്ഥക്കുളത്തിൽ ഇങ്ങനെ മുങ്ങി എഴുന്നേറ്റപ്പോൾ അത്ഭുതം. 81 വയസ്സ് മുത്തശ്ശിയായി കുളിച്ച ദേവഹൂതി വീണ്ടും 18 വയസ്സ് യുവതിയായി മാറി. ഈ കഥ ഞാൻ ബോംബെയിൽ പറഞ്ഞപ്പോൾ ഒരു മുത്തശ്ശൻ ചോദിച്ചു, ആ കുളം എവിടെയാണ്, ഞാനും പോയി കിട്ടാറാം. ഇപ്പോഴും ആ കുളമൊക്കെ ഉണ്ട്, പക്ഷേ വീണ്ടും യുവത്വം കിട്ടുമോ പറഞ്ഞാൽ അത് പറയാൻ പറ്റില്ല. പക്ഷേ പുണ്യമൊക്കെ ഉണ്ടാവും. അങ്ങനെ ദേവഹൂതി യുവതിയായി മാറി. കർദ്ദമം ഈ യുവാവിൻ്റെ രൂപം സ്വീകരിച്ച് ഒരു വിമാനം തയ്യാറാക്കി. ആ വിമാനത്തിൽ കുറച്ചു കാലം സഞ്ചാരം ചെയ്തു ദേവഹൂതിയോടു. ആ സമയത്തിലാണ് ദേവഹൂതിക്കും കർദ്ദമനക്കും 9 പെൺകുട്ടികൾ ഉണ്ടായി. അരുന്ധതി, അണസൂയ, ഖ്യാതി, മഹാപതിവ്രതകളൊക്കെ ഈ കർദ്ദമൻ്റെയും ദേവഹൂതിയുടെയും പെൺകുട്ടികളാണ്. ഒരു ആൺകുട്ടി ജനിച്ചാൽ സന്യസിക്കണമെന്നാണ് അദ്ദേഹം വിചാരിച്ചിരുന്നു, പക്ഷേ 9 പെൺകുട്ടികളാണ് അടുത്തടുത്ത് ഓരോ. അപ്പോൾ വിചാരിച്ച് ഇനി കാത്തിരിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് സന്യസിക്കാമെന്ന് വിചാരിച്ച് അദ്ദേഹം പുറപ്പെട്ടപ്പോഴാണ് ദേവഹൂതി കാക്കലിൽ വീണ് നമസ്കരിച്ചു. എനിക്ക് 2-3 ആഗ്രഹങ്ങളുണ്ട്. ഇപ്പോൾ ജനിച്ച ആ പെൺകുട്ടികളെ നല്ല വരണം നോക്കി വിവാഹം കഴിപ്പിച്ച് കൊടുക്കണം. പിന്നെ നിങ്ങൾ പോയ ശേഷം ഞാൻ ഒറ്റയ്ക്ക് താമസിക്കാൻ പറ്റില്ല. ന സ്ത്രീ സ്വാതന്ത്ര്യമർഹതി, സ്ത്രീകൾ ഒരാളുടെ രക്ഷയിലായിരിക്കണം. പിതാ രക്ഷതി കൗമാരേ, ഭർത്താ രക്ഷതി യൗവണേ, പുത്രോ രക്ഷതി വാർദ്ധക്യേ, ന സ്ത്രീ സ്വാതന്ത്ര്യമർഹതി. നമ്മുടെ ശാസ്ത്രത്തിൽ മുഴുവാക്യവും പഠിക്കാതെ ചില വാക്കുകൾ മാത്രം ഇങ്ങനെ ഇടയ്ക്ക് എടുത്ത് ചില ആളുകൾ വ്യാഖ്യാനിക്കാറുണ്ട്. നമ്മുടെ മോണധർമ്മത്തിൽ എന്താ പറഞ്ഞിരിക്കണം, ന സ്ത്രീ സ്വാതന്ത്ര്യമൃഗതി, സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം പാടില്ല പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മുഴുവനും വാക്ക് എടുത്ത് നോക്കണ്ടേ? ഇപ്പോൾ നരേന്ദ്രമോദിജിയോ ഇങ്ങനെ വലിയ മഹാത്മാ വലിയ മിനിസ്റ്റർ ആരെങ്കിലും വന്നാൽ അവർക്ക് ഒറ്റയ്ക്ക് വരാൻ പറ്റില്ലേ? മുന്നിലും പിന്നിലും ബ്ലാക്ക് കാറ്റ്സ് ഇങ്ങനെയൊക്കെ ഭടന്മാർ ഉണ്ടാവും തോക്കും പിടിച്ച്. ഇയാൾക്ക് സ്വാതന്ത്ര്യമില്ലല്ലോ, സ്വൈരമായിട്ട് എവിടെയും നടക്കാൻ പറ്റില്ലല്ലോ, എവിടെ പോയാലും ഉണ്ടാലോ ഒപ്പം വരണുണ്ടല്ലോ, അത് പറഞ്ഞിട്ട് കാര്യമില്ല, അവരുടെ രക്ഷയ്ക്കാണ് അത്. അതുപോലെ സ്ത്രീകൾ സ്വതന്ത്രമായിട്ടിരിക്കാൻ പാടില്ലേ പറഞ്ഞാൽ എന്താ കാരണം? സ്ത്രീകൾ പെട്ടെന്ന് ഇളകിയ മനസ്സുള്ളവരാണ്, പെട്ടെന്ന് വഞ്ചിപ്പിക്കും. ആരുടെ എന്തെങ്കിലും വാക്ക് പറഞ്ഞാൽ അത് മയങ്ങിപ്പോവും. അപ്പോഴാണ് പിതാ രക്ഷതി, സ്ത്രീകളുടെ യുവ ബാല്യ വയസ്സിൽ അച്ഛൻ്റെ രക്ഷയിലായിരിക്കണം. ഭർത്താ രക്ഷതി യൗവനേ, യൗവനപ്രായത്തിൽ ഭർത്താവിൻ്റെ രക്ഷയിലായിരിക്കണം. പ്രായം കൂടി കഴിയുമ്പോൾ പുത്രോ രക്ഷതി, വാർദ്ധക്യ സമയത്തിൽ പുത്രൻ്റെ രക്ഷയിലായിരിക്കണം. അതുകൊണ്ടാണ് പറഞ്ഞിരിക്കണം സ്ത്രീ സ്വാതന്ത്ര്യ മൃഗതി. അപ്പോൾ എനിക്കൊരു പുത്രനെ അനുഗ്രഹിക്കണം, പിന്നെ എനിക്ക് ജ്ഞാനോപദേശം ചെയ്യണം. ജ്ഞാനോപദേശം ചെയ്യണം പറഞ്ഞപ്പോഴാണ് കർദ്ദമനത്ത് ഓർമ്മ വന്നു, ഭഗവാൻ തന്നെ നമ്മുടെ പുത്രനായി ജനിച്ച് ജ്ഞാനോപദേശം ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ ജനിക്കാത്ത കാരണം എന്താണെന്ന്, നമ്മൾ ചെയ്ത പുണ്യം പോറ. കൂടുതൽ പുണ്യങ്ങൾ ചെയ്യുമ്പോളേ നല്ല കുട്ടികൾ നമുക്ക് ഉണ്ടാവുള്ളൂ. തപോ ദ്രവിണ ദാനൈശ്ച ശ്രദ്ധയാച്ച ഈശ്വരം ഭജ, ദാനധർമ്മങ്ങൾ ചെയ്യുമ്പോളെ നല്ല കുട്ടികൾ ഉണ്ടാവുള്ളൂ. അതുമാത്രമല്ല വിവാഹം കഴിഞ്ഞ് പുണ്യക്ഷേത്രങ്ങളിൽ പോയി ഭജനമരിക്കണം. ഗുരുവായൂരോ തിരുവനന്തപുരമോ ഇങ്ങനെ പുണ്യക്ഷേത്രങ്ങളിൽ ചെന്ന് പറയുന്നുണ്ട്, പുണ്യതീർത്ഥേ കൃതമ്യേന തപഃക്വാപ്യതി ദുഷ്കരം,
तस्य पुत्रो भवेत् वश्यः समृद्धो धार्मिकः सुधीहि നല്ല ബുദ്ധിയുള്ള നല്ല ആരോഗ്യമുള്ള പറഞ്ഞാൽ അനുസരിക്കുന്ന കുട്ടികൾ ഉണ്ടാവണമെങ്കിൽ അച്ഛനും അച്ഛനമ്മമാർ വിവാഹം കഴിഞ്ഞ് ഒരു ക്ഷേത്രത്തിൽ ഭജനം ഇരിക്കണം ഒരു കൊല്ലം അല്ലെങ്കിൽ ആറുമാസം അല്ലെങ്കിൽ ഒരു മണ്ഡലകാലമെങ്കിൽ ഭജനം വേണം വിവാഹം കഴിഞ്ഞ ഉടനെ തന്നെ ഹണിമൂൺ പോകാൻ പാടില്ല അതൊക്കെ നമ്മുടെ കൾച്ചറല്ലേ അത് പാശ്ചാത്യം വിദേശികളുടെ കൾച്ചറാണ് നമ്മുടെ സമ്പ്രദായ പ്രകാരം വിവാഹം കഴിഞ്ഞാൽ പുണ്യക്ഷേത്രങ്ങളിൽ പോയി തൊഴണം അപ്പോൾ പറഞ്ഞാൽ അനുസരിക്കുന്ന കുട്ടികൾ ഉണ്ടാവുള്ളൂ ഇപ്പോൾ മനസ്സിലായില്ലേ നമ്മുടെ കുട്ടികൾ എന്തുകൊണ്ടാണ് പറഞ്ഞാൽ മനസ്സിലാവർ അതുപോലെ ചെയ്യുന്നില്ല നമ്മൾ തപസ് ചെയ്തിട്ടില്ല അങ്ങനെ തപസ് ചെയ്യണം അതാണ് ഇവിടെ കർദമനും ദേവഹുതിയും കുറച്ചു കാലം നാമം ജപിച്ചു നാരായണ നാരായണ ജയ് ജയ് ഗോവിന്ദ ഹരേ നാരായണ നാരായണ ജയ് ജയ് ഗോവിന്ദ ഹരേ നാരായണ നാരായണ ജയ് ജയ് ഗോപാല ഹരേ നാരായണ നാരായണ ജയ് ജയ് ഗോപാല ഹരേ നാരായണ നാരായണ ജയ് ജയ് ഗോവിന്ദ ഹരേ നാരായണ നാരായണ ജയ് ജയ് ഗോവിന്ദ ഹരേ നാരായണ നാരായണ ജയ് ജയ് ഗോപാല ഹരേ നാരായണ നാരായണ ജയ് ജയ് ഗോപാല ഹരേ ഗോവിന്ദ ഹരേ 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 ജയ് ജയ് ഗോപാല ഹരേ നമ്മുടെ ധർമ്മശാസ്ത്രങ്ങളിൽ എങ്ങനെ വേണം ആഹാര ആചാര ചേഷ്ടാഭിഹി യാദൃശീവി സമന്വിതൗ സ്ത്രീ പുംസവ് സമുപേയാതാം തയോഃപുത്രോപി താദൃശ എന്തൊക്കെ ആഹാരം കഴിച്ച് എങ്ങനെ ചേഷ്ടങ്ങളൊക്കെ ചെയ്യുന്നുവോ ദമ്പതിമാർ അതുപോലെയാണ് കുട്ടികൾ ഉണ്ടാവുള്ളത് അപ്പം നല്ല കുട്ടികൾ ഉണ്ടാവണമെങ്കിൽ ഇച്ഛേതാം യാദൃശം പുത്രം തദ്രൂപചരിതാംശ്ച തവു ചിന്തയേതാം ജനപദാണ് തദാചാര പരിച്ഛതോ നല്ല ചിന്തകളോട് ഇതൊക്കെ നമ്മുടെ ധർമ്മശാസ്ത്രത്തിൽ ഏത് സമയത്തെ വേണം എങ്ങനെ വേണം ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ദമ്പതിമാരിക്കുമ്പോളേ നല്ല കുട്ടികൾ ഉണ്ടാവുള്ളൂ ഇപ്പോൾ കുറച്ചു കാലം ഈ കർദമനും ദേവഹൂതിയും തപസ് ചെയ്തപ്പോഴാണ് അവരുടെ മുന്നിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു തസ്യാം ബഹുതിഥേ കാളേ ഭഗവാൻ മധുസൂദന കാർദമം വീര്യമാപന്ന യജ്ഞേ അഗ്നിരിവധാരുണി തീപ്പെട്ടിയിലും തീയുണ്ട് തീ കുച്ചിയിലും തീയുണ്ട് പക്ഷെ ഇങ്ങനെ പ്രത്യേകം മാറ്റി വെച്ചാൽ അത് തീ ഉണ്ടാവില്ല ആ തീപ്പെട്ടിയിൽ തീ കുച്ചി ഇങ്ങനെ തേക്കുമ്പോൾ ആ അഗ്നിജ്വാളം ഉണ്ടാവുള്ളു അതുപോലെ കർദമൻ്റെ ഉള്ളിലും ഭഗവാനുണ്ട് ദേവഹുതി ഉള്ളിലും ഭഗവാനുണ്ട് പക്ഷേ രണ്ടുപേരും ഒരുമിച്ച് നാമം ജപിച്ചപ്പോൾ അവരുടെ മുന്നിൽ ഭഗവാൻ അഗ്നിരിവ ധാരുണി കട്ടയിൽ എങ്ങനെയാണ് അഗ്നി അങ്ങനെ ഭഗവാൻ പ്രത്യക്ഷമായി അവർ സ്തുതിച്ചു അച്ഛൻ ഉപദേശന്ധരണിയെ പ്രാർത്ഥിച്ചപ്പോൾ ജ്ഞാനയോഗം വളരെ സുലഭമാണ് നമുക്ക് കിട്ടുന്ന സുഖം ദുഃഖം മാനം അപമാനം ലാഭം നഷ്ടം ജയം പരാജയം ഇതൊക്കെ ദ്വന്ദ്വങ്ങൾ എന്നാണ് പേര് ശീതം ഉഷ്ണം തണുപ്പ് കാലത്തിൽ തണുപ്പ് വരുമ്പോൾ തണുപ്പ് എന്താ ഭയങ്കര തണുപ്പാണ് ചൂട് കാലത്ത് എന്താ ചൂട് ചൂട് ഇതൊക്കെ പറയാൻ പാടില്ലേ ചൂട് കാലത്തിൽ ചൂടും ഉണ്ടാവും തണുപ്പ് കാലത്തിൽ തണുപ്പും ഉണ്ടാവും മഴക്കാലത്തിൽ മഴ ഉണ്ടാവും എന്താ മഴ അതൊക്കെ അതിൻ്റെ കാലത്തിലാണ് ശീതോഷ്ണ അത് താൻ തിതിക്ഷസ്വ ഭാരത ഭഗവാൻ ഗീതയിൽ പറയുന്നു ഇതൊക്കെ തിതിക്ഷയോട് സഹിക്കാൻ പഠിക്കണം അപ്പോൾ നമുക്ക് വരുന്ന സുഖദുഃഖങ്ങളോ മാനാപമാനങ്ങളെയോ ജയാപജയങ്ങളെയോ എനിക്കില്ല ഇതൊക്കെ ശരീരത്തിനാണ് എനിക്കിതിൽ സംബന്ധമില്ല ഇങ്ങനെ വിചാരിക്കുന്നതാണ് ജ്ഞാനയോഗം എന്ന് അച്ഛൻ ഉപദേശിച്ചു അച്ഛൻ പുറപ്പെട്ട ശേഷം അമ്മയുടെ അടുത്ത് കുട്ടിയായി കളിച്ചുകൊണ്ടിരിക്കുന്നു കപില ഭഗവാൻ ഒരു ദിവസം അമ്മയ്ക്ക് ഉപദേശം കൊടുത്തിട്ട് പോകണം എന്ന് മനസ്സിൽ വിചാരിച്ചു കപില ഭഗവാൻ ഉടനെ തന്നെ അമ്മ മകനെ വിചാരിക്കാതെ കാൽക്കളിൽ വീണു നമസ്കരിക്കുന്നു തന്വാഗതാഹം ശരണം ശരണ്യം സ്വഭൃത്യ സംസാരതരോ കുഠാരം ജിജ്ഞാസയാഹം പ്രകൃതേഹി പുരുഷസ്യ നമാമി സദ്ധർമ്മവിദാം വരിഷ്ഠം
ആ കർത്തമൻ്റെ കാൽക്കളിൽ വീണ് നമസ്കരിക്കുന്നു. എല്ലാവരും ബന്ധം മോക്ഷം എന്ന് പറയുന്നുണ്ട്. ബന്ധം പറഞ്ഞാൽ എന്താണ്, മോക്ഷം പറഞ്ഞാൽ എന്താണ് ഇത് ചോദിച്ചപ്പോൾ ഭഗവാൻ പറയുന്നു, ബന്ധം മോക്ഷം എന്ന് ഒരു വസ്തു തന്നെ ഇല്ല. ആദ്യം ബന്ധമുണ്ടെങ്കിലേ മോക്ഷം കിട്ടുള്ളൂ, ബന്ധം തന്നെ ഇല്ല. ചേതഃഖൽവസ്യ ബന്ധായ മുക്തയേ ചാത്മനോമതം ഗുണേഷു സക്തം ബന്ധായ രതം വാ പുംസി മുക്തയേ. നമ്മുടെ മനസ്സ് എപ്പോഴാണ് ഭഗവാന്റെ അടുത്ത് പോകുന്നുവോ അത് മോക്ഷം. മനസ്സ് ഭഗവാന്റെ അടുത്ത് പോവാതെ ലൗകിക വിഷയങ്ങളിൽ ചെല്ലുമ്പോഴാണ് ബന്ധമാവുന്നു. ശരിക്കും വെച്ചാൽ ആഗ്രഹങ്ങളാണ് ബന്ധത്തിന് കാരണമാവുന്നു. കുറങ്ങന്മ പിടിക്കാൻ വേണ്ടി അവർ എന്ത് ചെയ്യും, ഒരു മരക്കൂട് ഉണ്ടാക്കും, കമ്പികളൊക്കെ വെച്ച്, അടുത്തടുത്ത് കമ്പികൾ വെച്ച് ഒരു മരപ്പെട്ടി ഉണ്ടാക്കും. അതിൻ്റെ ഉള്ളിൽ കടല ഇടവ് കപ്പലുണ്ടൊക്കെ ഇട്ട് വയ്ക്കും. ഈ കുറങ്ങൻ എന്ത് ചെയ്യും, ആ കമ്പിയുടെ ഇടവഴി കൂടി കൈവിട്ട് ആ കടല എടുക്കും. കടല എടുത്തു കഴിഞ്ഞാൽ പിന്നെ കുറങ്ങൻ്റെ കൈ ഉണ്ടാവും മുഷ്ടി അയച്ച്. പുറത്തേക്ക് പോകണമെന്ന് വിചാരിക്കുമ്പോൾ അത് പറ്റില്ല. അപ്പോൾ കുറങ്ങൻ വിചാരിക്കും, നമ്മളെ കട്ടിയിട്ടല്ലോ എന്നും. കുറങ്ങനെ കട്ടിയിട്ടിട്ടില്ല, ഈ കടലിലുള്ള ആഗ്രഹം കൊണ്ടാണ് ഈ കുറങ്ങന്മാർ ബന്ധപ്പെടുന്നു. ആ കടലിലുള്ള ആഗ്രഹം അവിടെ ഉപേക്ഷിച്ച് പിന്നെ കൈയെടുത്താൽ രക്ഷപ്പെടാൻ സാധിക്കും. ഈ കടലയോട് ഓടണം വിചാരിക്കുമ്പോഴാണ് അത് ബന്ധപ്പെടുന്നു. അങ്ങനെ ഒരു ചെറിയ കപ്പലണ്ടിയിലുള്ള ആഗ്രഹം കൊണ്ട് എങ്ങനെയാണോ ഈ കുറങ്ങന്മാർ ബന്ധപ്പെടുന്നുവോ, അതുപോലാണ് ഓരോരോ ആഗ്രഹങ്ങൾ കൊണ്ടാണ് നമ്മൾ ബന്ധപ്പെടുന്നു. അപ്പോൾ ആഗ്രഹം നമുക്ക് ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ ആ ആഗ്രഹങ്ങളെ നല്ലതാക്കി മാത്രം, ആ ആഗ്രഹങ്ങൾ ഭഗവാന്റെ അടുത്ത് മാത്രം, അതിനുവേണ്ടിയാണ് സത്സംഗത്തിന് പോകണം. മതിരിഹ ഗുണസക്ത ബന്ധകൃത്തേഷ്വസക്ത ത്വമൃതകൃതുപരുന്ധേ ഭക്തിയോഗസ്തു സക്തിം മഹദണുഗമലഭ്യ ഭക്തിരേവാത്ര സാധ്യ കപില തനുരിതി ത്വം ദേവഭൂത്യൈ ന്യഗാദീഹി. ഇപ്പം സത്സംഗത്തിലേക്ക് ചെല്ലണം. സാധുക്കൾ എങ്ങനെയായിരിക്കും ചോദിക്കുമ്പോഴാണ് സാധുക്കളുടെ ഗുണങ്ങൾ ഇവിടെ പറഞ്ഞ് കേൾപ്പിക്കുന്നു ഭഗവാൻ. തിതിക്ഷവഹ കാരുണികാഹ സുഹൃദ സർവദേഹിനാം. ഇവിടെ സാധുക്കളുടെ ഗുണങ്ങളാണ് പറയുന്നത്. സാധുക്കൾ പറയുമ്പോൾ അവർ കാവ്യമുണ്ട് കൊടുത്തിരിക്കും, ഭസ്മം തൊട്ടിരിക്കും, രുദ്രാക്ഷമാള്, ഇങ്ങനെയൊക്കെ പുറത്തുള്ള വേഷം ഒന്നും പറഞ്ഞിട്ടില്ല. ഇത് വേഷം എല്ലാവർക്കും ധരിക്കാൻ പറ്റും. താടി വെച്ചിട്ടുണ്ടാവും പറഞ്ഞാൽ കുറച്ച് കാലം വെറുതെ എന്താ താടി ഉണ്ടാവും, കടയിൽ പോയാൽ കാവ്യമുണ്ട് കിട്ടും, പിന്നെ മാളൊക്കെ കടയിൽ മേടിച്ച് നമുക്ക് ധരിക്കാം. പുറത്തുള്ള വേഷം സന്യാസിയെപ്പോലെ വേഷം ധരിക്കാം സാധുക്കളെ പോലെ, പക്ഷേ ഗുണങ്ങളാണ് നമുക്ക് വേണ്ടത്. തിതിക്ഷവഹ, സാധുക്കളുടെ പ്രധാന ഗുണം തിതിക്ഷവഹ. തിതിക്ഷ, തിതിക്ഷ പറഞ്ഞാൽ സഹനം സർവദുഃഖാനാം അപ്രതീകാരപൂർവകം ചിന്താവിലാപരഹിതം സാ തിതിക്ഷാ നിഗദ്യതേ. എല്ലാ ദുഃഖങ്ങളെയും സഹിക്കാൻ പഠിക്കണം. ആരെങ്കിലും നമ്മൾ ദ്രോഹിച്ചാൽ ഇപ്പോൾ സഹിച്ചിരിക്കുന്നത് പോലെ ഇരുന്ന് ഞാൻ പിന്നെ കാണിച്ചു തരാം, അങ്ങനെ അതിന് പ്രതീകാരമൊന്നും ചെയ്യാതെ അപ്രതീകാരപൂർവകം ആ ദുഃഖങ്ങളെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കാതെ ചിന്താ വിലാപരഹിതം. ചില ആളുകൾ തന്നെ വിലപിച്ചു കൊണ്ടിരിക്കും, എനിക്കിങ്ങനെ ആയല്ലോ, ഇതൊക്കെ വിലാപം ചിന്തയൊക്കെ ഇല്ലാതെ വരുന്ന ദുഃഖങ്ങളൊക്കെ ആരാണ് സന്തോഷത്തോടെ സ്വീകരിക്കുന്നുവോ അവരാണ് സാധുക്കന്മാർ. തിതിക്ഷവഹ കാ, ഉദാഹരണം പറയാൻ തുടങ്ങിയാൽ നിറച്ച ഉദാഹരണം പറയാൻ പറ്റും. മഹാരാഷ്ട്ര ദേശത്തിൽ ഏകനാഥൻ പേരുള്ള മഹാത്മാവ് ഉണ്ടായിരുന്നു. അദ്ദേഹം രാവിലെ എഴുന്നേറ്റ് അടുത്തുള്ള ഗോദാവരി നദിയിൽ ആ പുഴയിൽ കുളിച്ച് വരേണ്ട സമയത്ത് ഒരു ദുഷ്ടൻ എന്ത് ചെയ്തു, വെറ്റില പാക്കിട്ട് മുറുക്കി അദ്ദേഹത്തിൻ്റെ തലയിൽ തുപ്പിയപ്പോൾ അദ്ദേഹം വീണ്ടും കുളിച്ച് വന്നു, വീണ്ടും മുറുക്കി തുപ്പി ശിരസിൽ, വീണ്ടും കുളിച്ചു. ഇങ്ങനെ രാവിലെ 6 മണിക്ക് തുടങ്ങി ഉച്ചയ്ക്ക് 1 മണിയായി. ഈ ദുഷ്ടൻ്റെ വെറ്റില മുഴുവനും തീർന്നു, വെറ്റില അടക്കാവൊക്കെ തീർന്നു, ഇങ്ങനെ ചവച്ച് ചവിത്തുപ്പി വായ വേദനിക്കാൻ തുടങ്ങി. ഇദ്ദേഹം കുളിച്ച് കുളിച്ച് വരുന്നുണ്ട്. അങ്ങനെ തുപ്പിയ ആ മ്ലേച്ഛൻ എന്ത് ചെയ്തു, താഴോട്ട് വന്നു ആ മഹാത്മാവോട് ചോദിച്ചു, രാവിലെ മുതൽ
പാലാത്ത അവനെ നിങ്ങളുടെ ശിരസിൽ തുപ്പി, എന്നിട്ട് നിങ്ങൾക്ക് ദേഷ്യം വന്നില്ലല്ലോ. അദ്ദേഹം പറഞ്ഞു, നീയല്ലേ തുപ്പിയത്, വളരെ സന്തോഷം, നമസ്കാരം പറഞ്ഞു. എന്താ, ഞാൻ എല്ലാ ദിവസവും ഈ ഗോദാവരി പുണ്യതീർത്ഥത്തിൽ ഒരു പ്രാവശ്യമേ കുളിക്കാറുള്ളൂ, അപ്പം നീ തുപ്പിയത് കൊണ്ട് 108 പ്രാവശ്യം കുളിക്കാനുള്ള ഭാഗ്യം കിട്ടി. ഇതാണ് എല്ലാ വിഷയങ്ങളെയും സാധകമായി നമ്മൾ സ്വീകരിക്കണം. അത് വേറെ വിധത്തിൽ നമ്മൾ സ്വീകരിക്കാൻ പാടില്ല. അതാണ് ഇംഗ്ലീഷിൽ പറയാറുണ്ടല്ലോ, എല്ലാം പോസിറ്റീവായി സ്വീകരിക്കണം, ഏത് വിഷയത്തെയും നെഗറ്റീവായി സ്വീകരിക്കാൻ പാടില്ല. എൻ്റെ ശിരസിൽ തുപ്പിയല്ലേനെ അദ്ദേഹം ദേഷ്യപ്പെട്ടിട്ടില്ല, തുപ്പിയത് കൊണ്ടല്ലേ 108 പ്രാവശ്യം കുളിക്കാൻ സാധിച്ചു, അത് പോസിറ്റീവായി എടുത്തു. പിന്നെ പറഞ്ഞു അദ്ദേഹം, ഞാൻ ഇപ്പോൾ ഭഗവാനെ പൂജിക്കാനാണ് പോകുന്നു. ഭഗവാനെ പൂജിക്കുമ്പോൾ ശരീരം മാത്രം ശുദ്ധമായിട്ട് കാര്യമില്ല, മനസ്സും കൂടി ശുദ്ധമാവണം. നീ തുപ്പിയാൽ എൻ്റെ ഒരു കുളി കഴിഞ്ഞാൽ ഇത് ശരീരം ശുദ്ധമാവും, നീ തുപ്പിയത് കൊണ്ട് എനിക്ക് ദേഷ്യം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ മനസ്സ് കൂടി അശുദ്ധമാവും. ഒരു അശുദ്ധം മാത്രം ആയിക്കോട്ടെ, രണ്ടാമത്തെ അശുദ്ധം സ്വയം ചെയ്യേണ്ട വിചാരിച്ച് ഞാൻ ഇങ്ങനെ മൗനമായി ചെന്നതാണ്. ഇത് കേട്ടപ്പോൾ ആ ദുഷ്ടനും നല്ലവനായി മാറി. ഇങ്ങനെ നിരച്ച് നമുക്ക് ഉദാഹരണം പറയാം. തിതിക്ഷവഹ കാരുണികാഹ സുഹൃദ സർവദേഹിനാം അജാതശത്രവശാന്താഹ സാധവ സാധുഭൂഷണാഹ. ആ മഹാത്മാക്കൾ എപ്പോഴും എൻ്റെ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കും, അവരുടെ ആ കഥകൾ കേൾക്കാൻ എനിക്ക് തന്നെ താത്പര്യമുണ്ടാവും എന്നാണ് ഭഗവാനു. സാകം വാചം സ്പൃഹനീയാം വദന്തി. ആ മഹാത്മാക്കൾക്കും മോക്ഷം തരാൻ പറഞ്ഞാലും അവരത് ഇഷ്ടപ്പെടുന്നില്ല. നൈകാത്മതാം മേ സ്പൃഹയന്തി കേചിത്. മോക്ഷം പറഞ്ഞാൽ ഇതിന് നല്ല ഉദാഹരണം രാമകൃഷ്ണ പരമഹംസൻ പറയുന്നു. ഒരു പാത്രത്തിൽ തേൻ വച്ചിട്ടുണ്ട്, ആ തേൻ കുടിക്കാൻ വേണ്ടി ഒരു ഈച്ച വേഗം ഇങ്ങനെ വന്നു. ആ തേൻ കുടിക്കാൻ വന്ന വേഗത്തിൽ വന്ന ഈച്ച എന്ത് ചെയ്തു, ആ തേൻ പാത്രത്തിൽ വീണു, പിന്നെ തേനായിട്ട് മാറി. വേറെ ഈച്ച എന്ത് ചെയ്തു, സംഭ്രമമില്ലാതെ ആ പാത്രത്തിൻ്റെ വക്കിലിരുന്ന് സുഖമായിട്ട് അത് ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നു. തേനിൽ വീണ് തേനായി മാറിയ ഈച്ചയേക്കാൾ മാറി നിന്ന് അത് ആസ്വദിക്കുന്ന ഈച്ചയ്ക്കാണ് കൂടുതൽ അനുഭവം. അതുപോലെയാണ് ഭഗവാൻ്റെ രൂപത്തിൽ ഭഗവാനായിട്ട് മാറുന്നതേക്കാൾ ഭഗവാൻ ഞാനൊരു ഭക്തൻ പറഞ്ഞ് അങ്ങനെ ഭഗവാനെ ആസ്വദിക്കുമ്പോഴാണ് കൂടുതൽ അനുഭവം. മഹാത്മാക്കൾ പറയുന്നു, കൽക്കണ്ഠമായി മാറുന്നതേക്കാൾ കൽക്കണ്ഠം ആസ്വദിക്കുന്ന ആളായി മാറുമ്പോഴാണ് സന്തോഷം. കൽക്കണ്ഠമായി മാറിയാൽ എന്താ കുഴപ്പം, ആരുടെ വായിൽ വെട്ടലയാണ് അപ്പോൾ കിട്ടും. അപ്പോൾ കൽക്കണ്ഠമായി മാറുന്നതേക്കാൾ അത് ആസ്വദിക്കുന്ന ആളായി മാറുന്നതുപോലെയാണ് മഹാത്മാക്കൾ കൈവല്യം വേണ്ട, ഭഗവാനായിട്ട് മാറുന്നതേക്കാൾ ഭഗവാന്റെ ഭക്തനായി ഇരിക്കാനാണ് താത്പര്യപ്പെടുന്നു. അവർ ഓരോ ക്ഷേത്രങ്ങളിൽ, ഭഗവാന്റെ 108 ക്ഷേത്രങ്ങളുണ്ടല്ലോ, നിറച്ചും ക്ഷേത്രങ്ങളുണ്ട്, പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങൾ 108 നമ്മുടെ തൊട്ടടുത്ത് തൃക്കൊടിത്താണം, അതുപോലെ ശ്രീവല്ലഭൻ, തിരുവൻവണ്ടൂർ, ഈ പഞ്ചപാണ്ഡവ ക്ഷേത്രം പറയാറുണ്ടല്ലോ, തിരുവാറന്മുള, ഇതൊക്കെ മഹാത്മാക്കൾ പാടിയ മഹാക്ഷേത്രങ്ങളാണ്. അങ്ങനെയുള്ള മഹാക്ഷേത്രങ്ങളിൽ പോയി ഭഗവാനെ തൊഴണം. പശ്യന്തി തേമേ രുചിരാണ്യം വസന്ത പ്രസന്നഭക്താരുണലോചനാണി രൂപാണി ദിവ്യാണി വരപ്രദാണി. അത് സാധാരണ ഒരു വിഗ്രഹമില്ല, എന്താണ് വരപ്രദാണി, ആർക്ക് എന്ത് ചോദിക്കുന്നുവോ അവർക്ക് അനുഗ്രഹിക്കുന്ന ദിവ്യരൂപങ്ങളാണ്. അങ്ങനെയുള്ള എൻ്റെ രൂപം കണ്ട് ആസ്വദിക്കണം എന്നൊക്കെ ഭഗവാൻ ഇവിടെ ഭക്തന്മാരുടെ പെരുമ പറഞ്ഞ് കേൾപ്പിക്കുന്നു. അതിനുശേഷം 24 തത്വങ്ങളെ കുറിച്ച് പറയുന്ന സാഖ്യയോഗം ഉപദേശിക്കുന്നു. സംഖ്യ പറഞ്ഞാൽ 1, 2 നമ്മൾ സംഖ്യ ചെയ്യാറുണ്ടല്ലോ, അങ്ങനെ സംഖ്യ ചെയ്ത് പറയുന്നത് കൊണ്ടാണ് അതിന് സാഖ്യയോഗം പേരാണ് കാരണം. പഞ്ചഭിർബ്രഹ്മ ചതുർഭിർ ദശഭിസ്തത ഏതത് ചതുർവിംശതികം ഗണം പ്രാധാനികം വിദുഹും. പിണ്ഡാണ്ടത്തിൽ 10 അണ്ടത്തിൽ 10, അങ്ങനെ 10, 10, 20 അണ്ടത്തിൽ എന്താണ് പഞ്ചഭൂതങ്ങൾ, അതിൻ്റെ ഗുണമായ, ഇപ്പോൾ ആകാശത്തെ ഗുണമായ ശബ്ദം, വായുവിൻ്റെ ഗുണമായ സ്പർശം, അഗ്നിയുടെ ഗുണമായ രൂപം, ജലത്തിൻ്റെ ഗുണമായ രസം, പൃഥിവി
ഭൂമിയുടെ ഗന്ധം, ഭൂമിയുടെ ഗുണം ഗന്ധം, ഇങ്ങനെ അഞ്ചഞ്ചും പത്ത്. പക്ഷേ ഇത് ആകാശത്തിൻ്റെ ഗുണമായ ശബ്ദം കേൾക്കാൻ ചെവി, അതുപോലെ രൂപം കാണാൻ കണ്ണ്, നമ്മുടെ ഉള്ളിൽ അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങൾ, അഞ്ച് കർമ്മേന്ദ്രിയങ്ങൾ, ഇങ്ങനെ അഞ്ചഞ്ചും പത്ത്. പിന്നെ മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം. ഒരു കാര്യം തീരുമാനിക്കാൻ പറ്റാതെ ഇങ്ങനെ ചഞ്ചലമായി ഇരിക്കുമ്പോഴാണ് മനസ്സ്, തീരുമാനം ചെയ്യുമ്പോഴാണ് ബുദ്ധി, ഞാൻ തീരുമാനം ചെയ്തു വിചാരിക്കുമ്പോഴാണ് അഹങ്കാരം, ഭഗവാനെ ചിന്തിക്കുമ്പോഴാണ് ചിത്തം. ഇങ്ങനെ ഉള്ളിലുള്ള ഇന്ദ്രിയ അന്തരിന്ദ്രിയമാണ്, ഒരേ വിഷയമാണ്. നാല് കാര്യം ചെയ്യുമ്പോൾ നാല് പേരായിട്ട് വരണു. ഇങ്ങനെ മൊത്തം 24 തത്വങ്ങളെ ഈ ലോകത്തിൽ ഉള്ളൂ. 25-ാമത് കാലം സാക്ഷാത് ഭഗവാന്റെ സ്വരൂപം എന്ന് സാഖ്യയോഗം ഉപദേശിച്ചു. അതിനുശേഷം പ്രകൃതി പുരുഷനെ കുറിച്ച് വർണ്ണിക്കുന്നു. പ്രകൃതി പറഞ്ഞാൽ ചലിച്ചു കൊണ്ടിരിക്കുന്നതാണ് പ്രകൃതി, പുരുഷൻ പറഞ്ഞാൽ സ്ഥിരമായിട്ട് ഇരിക്കുന്നതാണ് പുരുഷൻ. സ്ഥിരമായി ഉണ്ടെങ്കിലേ പിന്നെ ചലിക്കാൻ പറ്റുള്ളൂ. ഈ റോഡിൽ ബസ്സൊക്കെ പോകുന്നത് എന്തുകൊണ്ടാണ്? റോഡ് സ്ഥിരമായി ഇരിക്കുന്നത് കൊണ്ടാണ് ബസ്സ് അതിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. ബസ് ഓടുന്നത് കണ്ടിട്ട് റോഡ് ഞാനും ഒരു ദിവസം ഓടാൻ പുറപ്പെട്ടാൽ എന്താവും? ബസ് വീഴും. അപ്പോൾ ഒന്ന് സ്ഥിരമായാലേ ഇരുന്നാലേ പിന്നെ ഒന്ന് ഓടുള്ളൂ, ചലിക്കുള്ളൂ. അതുപോലെ ഈ പ്രകൃതി ചലിക്കാൻ സ്ഥിരമായ ഒരു പുരുഷനുണ്ട് എന്നാണ് പറയുന്നു. അതിനുശേഷം അഷ്ടാംഗയോഗം ഉപദേശിക്കുന്നു. യോഗസ്യ ലക്ഷണം വക്ഷ്യേ സബീജസ്യ നൃപാത്മജേ മനോയേനൈവ വിധിനാ പ്രസന്നം യാതി സത്പഥം. ഈ യോഗത്തിൽ യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി എന്ന 8 പടികളാണ്. എങ്ങനെ ഭഗവാന്റെ ക്ഷേത്രത്തിൽ നമ്മൾ 3 പടി 6 പടിയൊക്കെ കാണാറുണ്ട്, അതൊക്കെ തത്വങ്ങളാണ്. അതുപോലെ ഇവിടെ ഭഗവാനെ കാണാനുള്ള 8 സാധനങ്ങളാണ്. 8 പടി കടന്നാൽ ഭഗവാനെ കാണാം. അതിൽ ആദ്യം യമം, നിയമം, എങ്ങനെ ചിട്ടയായിട്ട് ജീവിക്കണം, അതാണ് ഈ യമം നിയമത്തിൽ പറയുന്നു. രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ രാത്രി ഉറങ്ങുന്നത് വരെ എങ്ങനെ വേണം? രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ സ്വന്തം കൈ നോക്കി കരാഗ്രേ വസതേ ലക്ഷ്മി, കരമധ്യേ സരസ്വതി, കരമൂലേത് ഗോവിന്ദ, പ്രഭാതേ കരദർശനം. സ്വന്തം കൈ നോക്കി എഴുന്നേറ്റാൽ നല്ലതാണ്. രാവിലെ നല്ല വസ്തുക്കളെ നോക്കിയാൽ നല്ലതാണ്. രാവിലെ എഴുന്നേറ്റ് പഴങ്ങൾ, കൊന്നപ്പൂ, കണ്ണാടി, സുവർണം, പച്ചക്കറി, അതേപോലെ ആന, കുതിര, ദീപം, ഇതൊക്കെ കാണുന്നത് നല്ലതാണ്. ഭഗവാന്റെ ചിത്രം ഇപ്പോൾ എല്ലാ ദിവസവും കാണാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ വിഷുക്കണീന്ന് ആദ്യത്തെ വിഷു ദിവസം എല്ലാം ഒരുമിച്ച് വെച്ച് വർഷത്തിൻ്റെ ആദ്യത്തെ ദിവസം കണ്ടാൽ പിന്നെ എല്ലാ ദിവസവും കണ്ടതായിട്ട് നമ്മൾ കണക്കാക്കണം. പക്ഷേ എല്ലാ ദിവസവും അങ്ങനെ കാണേണ്ടതാണ്. രാവിലെ കഴിഞ്ഞിട്ട് കണ്ണാടി കാണുന്നത് നല്ലതാണ്. പക്ഷേ രാവിലെ കഴിഞ്ഞിട്ട് കണ്ണാടി കണ്ടാൽ നമുക്ക് തന്നെ പേടിയാവും. നമ്മുടെ മുഖമാണോ? നമ്മുടെ കണ്ണാടി നോക്കി പേടിക്കേണ്ട, സ്വന്തം കൈ നോക്കിക്കൊള്ളൂ. കരാഗ്രേ വസതേ ലക്ഷ്മി, അങ്ങനെ കൈ നോക്കി പിന്നെ ഭൂമി തൊട്ട് തൊഴണം. സമുദ്രവസനേ ദേവി പർവ്വതസ്തനമണ്ഡലേ വിഷ്ണുപത്നി നമസ്തുഭ്യം പാദസ്പർശം ക്ഷമസ്വമി എന്ന് ഭൂമിയോട് പ്രാർത്ഥിക്കണം. പിന്നെ ബ്രഷ് എടുക്കാൻ ഒരു മന്ത്രമുണ്ട്, ആയുർബലം യശോവർച്ചഹ. അത് ഒരു മന്ത്രമില്ലെങ്കിലും ഒരു ആ ബ്രഷ് എടുക്കും മുമ്പ്, പണ്ടൊക്കെ ഭാരതീയൻ നല്ല സമ്പന്നരായിരുന്നു, ഒരു ദിവസം യൂസ് ചെയ്ത ബ്രഷ് അടുത്ത ദിവസം യൂസ് ചെയ്യാറില്ല. എന്താണ്? വേമ്പിൻ്റെയും ഇങ്ങനെ ആളിൻ്റെയും ഇങ്ങനെ ഓരോരോ ചെറിയ വടി കഷ്ണം എടുത്ത് അതെടുത്താണ് പല്ല് തേച്ച് ശുദ്ധം ചെയ്തുകൊണ്ടിരുന്നു. ഇപ്പോൾ പ്ലാസ്റ്റിക് ബ്രഷ് വന്ന ശേഷം പിന്നെ എല്ലാ ദിവസവും അത് തന്നെ നമ്മൾ യൂസ് ചെയ്യുന്നു. അത് 1 മാസമാവുമ്പോൾ അത് മാറ്റണം. അങ്ങനെ ബ്രഷ് എടുത്ത് കിഴക്ക് വശം ഇരുന്നിട്ട് വേണം പല്ല് തേക്കാം. ഇപ്പോൾ ഇരുന്ന് പല്ല് തേക്കാറില്ലേ, ഇങ്ങനെ നടന്നു കൊണ്ടാണ് വീട്ടിൽ. ഇങ്ങനെ നടന്ന് പല്ല് തേക്കുമ്പോൾ എന്താവും? ആ എച്ചിൽ എല്ലാ ദിക്കിലും വീഴും. വീണാൽ പിന്നെ രോഗം വർദ്ധിക്കും. കൊറോണ വന്നില്ലെങ്കിൽ അത് വന്ന് ആകണം, വന്നാൽ കുഴപ്പമുണ്ടല്ലേ. അത്രയും വൃത്തി കേടാണ് നമ്മൾ വീട്ടിൽ ജീവിക്കുന്നു. ഒരു സ്ഥലത്തിൽ ഇരുന്നിട്ട് വേണം പല്ല് തേക്കാം. പിന്നെ തുപ്പുന്ന സമയത്ത് വലത് വശം തുപ്പാൻ പാടില്ല, മുമ്പിലും തുപ്പാൻ പാടില്ല, ഇടത് വശമേ തുപ്പാവും. ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. എന്താ കാരണം? വാഷ് ബേസിൻ മുന്നിലാണ്. ഇടത് വശം തുപ്പാൻ പറ്റി ഇങ്ങനെ ഇപ്പിടി തുപ്പാൻ പറ്റാനോ? നമുക്ക് വയ്യ. ചിലവൊക്കെ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരുന്നു. പിന്നെ ഒഴുക്കുള്ള സ്ഥലത്തിൽ ഉത്തമന്തു നദീസ്നാനം, മധ്യമന്തു തടാകജം, അധമം കൂപസ്നാനന്തു. പുഴയിൽ കുളിച്ചാൽ ഉത്തമമാണ്, കുളത്തിൽ കുളിച്ചാൽ മധ്യമം,
കിണറ്റിൽ വെള്ളം കോരി കുളിച്ചാൽ അത് അധമം. ഇപ്പോൾ കിണർ തന്നെയില്ല, വീട്ടിലിങ്ങനെ കിണർ പോലും ഇപ്പോൾ ഇല്ലാതാക്കുന്നു. അങ്ങനെ കിണർ അടച്ച് അത് വീട് കെട്ടിയാൽ എന്താവും? പിന്നെ ആസ്തമ മുതലിയ വ്യാധികളൊക്കെ വർദ്ധിക്കുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ വീട്ടിൽ കിണറുണ്ടെങ്കിൽ അത് സൂക്ഷിക്കണം. അങ്ങനെ എങ്ങനെ കുളിക്കണം? കുളി കഴിഞ്ഞാൽ ഭസ്മപ്പൊരിയോ ചന്ദനമോ സ്ത്രീകളായാലും കുങ്കുമം ഇതൊക്കെ തൊടണം. അത് തൊടുമ്പോഴാണ് അവർക്ക് ശക്തി, പ്രതിഷേധ ശക്തി ഉണ്ടാവും. അതുകൊണ്ടാണ് ട്രാഫിക്കിൽ വണ്ടി നിർത്താൻ എന്ത് ചെയ്യുന്നു? ഒരു റെഡ് സിഗ്നൽ കൊടുക്കുന്നു, കുങ്കുമം പോലെ. എന്താ കാരണം? ആരെങ്കിലും നമ്മളെ പീഡിപ്പിക്കാൻ വരുമ്പോൾ ഈ കുങ്കുമത്തിൻ്റെ ശക്തി കൊണ്ട് അവർക്ക് നല്ല ബുദ്ധി ഉണ്ടാവും. അതുകൊണ്ടാണ് ഈ കുങ്കുമം വയ്ക്കുന്നത്. മിസ്മരസം പറയാറുണ്ട്, അതൊക്കെ വരാതിരിക്കാൻ വേണ്ടിയാണ് കുങ്കുമം തൊടുന്നത്. ഇത് ഈ കാലത്ത് പെൺകുട്ടികൾ കുങ്കുമം തൊടുന്നത് കാണണമെങ്കിൽ ഭൂതകനടിച്ചതിന് വേണ്ടി വരും. എവിടെയാണ് ഇങ്ങനെ ചെറുതാക്കി വയ്ക്കണം, കുറച്ചെങ്കിലും കുറച്ച് വലുതായിട്ട് കുങ്കുമം തൊട്ടാൽ നല്ലതാണ്. പിന്നെ അത് നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ്. അതിനുശേഷം ക്ഷേത്രത്തിൽ തൊഴുത് അവിടെ തീർത്ഥപ്രസാദം സ്വീകരിക്കണം. പണ്ടൊക്കെ അങ്ങനെയായിരുന്നു, ക്ഷേത്രത്തിൽ പോയി തൊഴുത് വന്നാലേ കാപ്പിയോ കഞ്ചിയോ എന്തെങ്കിലും കിട്ടുള്ളൂ. അതിനു വേണ്ടിയെങ്കിലും കുട്ടികൾ പോയിരുന്നു. അത് ചൊട്ടയിലൂടെ ശീലം, പിന്നെ ചെറുപ്പത്തിൽ വരുന്ന ശീലമാണ് പിന്നെ അവസാനം വരെ വരണത്. രാവിലെ പോയി ക്ഷേത്രത്തിൽ ആ തീർത്ഥം സേവിക്കുമ്പോൾ അത് തുളസിയും ഒക്കെ ഇട്ട് ആ തീർത്ഥം സേവിക്കുമ്പോഴാണ് നമുക്ക് ബുദ്ധിശക്തി കൂടുതൽ വർദ്ധിക്കും, ആരോഗ്യം രോഗപ്രതിഷേധ ശക്തിയൊക്കെ വർദ്ധിക്കും. അതുകൊണ്ടാണ് രാവിലെ ക്ഷേത്രത്തിൽ തൊഴുത് തീർത്ഥം വാങ്ങിയ ശേഷമേ എന്തെങ്കിലും കുടിക്കാറുള്ളൂ. പിന്നെ ഭക്ഷണം കഴിക്കുന്നത് എങ്ങനെ വേണം ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആയുഷ്യം പ്രാങ്മുഖോ ഭുങ്ക്തേ യശസ്യം ദക്ഷിണാമുഖേ സ്ത്രീയം പ്രത്യങ്മുഖോ ഭുങ്ക്തേ ഋണം ഭുങ്ക്തേ ഹ്യുദങ്മുഖ. ഭക്ഷണം കഴിക്കുമ്പോൾ കിഴക്ക് നോക്കി വേണം ഭക്ഷണം കഴിക്കാം, അപ്പോൾ ആയുസ് വർദ്ധിക്കും. യശസ്യം പടിഞ്ഞാറ് നോക്കി ഭക്ഷണം കഴിക്കുമ്പോഴാണ് പണം കിട്ടും. തെരുക്ക് നോക്കി ഭക്ഷണം കഴിച്ചാൽ അത് നല്ല യശസ്സും ഉണ്ടാവും. വടക്ക് നോക്കി ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പാടില്ല, പിന്നെ വടക്ക് നോക്കി ഉറങ്ങാനും പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഭക്ഷണം കഴിക്കുമ്പോൾ പകുതി അരവയർക്ക് ഭക്ഷണം, കാൽവയർ വെള്ളവും. കാൽവയർ നമുക്ക് ശ്വാസം പോകാൻ കുറച്ച് സ്ഥലം വിടണം കാറ്റ് പോകാൻ വേണ്ടി. ഇപ്പോൾ അങ്ങനെ ഭക്ഷണം കഴിക്കാറില്ലേ, കഥന വെടിക്ക് ആ കുത്തിയിൽ മരുന്ന് അടിച്ച് കയറ്റുന്നത് പോലെയാണ് ഫുൾ ഭക്ഷണം കഴിച്ചാൽ. പിന്നെ ഉച്ചയ്ക്ക് ഇവിടെ ഇരുന്ന് ഭാഗവതം കേൾക്കാൻ പറ്റില്ല, എവിടെയെങ്കിലും കിടന്ന് ഉറങ്ങണം തോന്നിപ്പോ. അപ്പോൾ കൂടുതൽ ഭക്ഷണം കഴിക്കാനും പാടില്ലേ എന്നൊക്കെ പറയുന്നു. പിന്നെ അതിനുശേഷം രാത്രി ഉറങ്ങുന്ന വിഷയം, ഭക്ഷണം കഴിച്ചിട്ട് ഉടനെ ഉറങ്ങാൻ പാടില്ല. ഒരു 100 അടി അത്താഴം ഉണ്ടാൽ അറക്കാതെ നടക്കണം എന്ന് പറയാറുണ്ട്. കുറച്ച് നടക്കണം. അങ്ങനെ രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ രാത്രി ഉറങ്ങുന്നത് വരെ നമ്മൾ ചിട്ടയായിട്ട് ജീവിച്ചു കഴിഞ്ഞാൽ അതോടെ ചില ഗുണങ്ങളും ചേർക്കുന്നു. അതാണ് യമം നിയമം. അപ്പോൾ സ്ഥിരമായ ആസനത്തിൽ ഇരുന്ന് അഭ്യസിക്കണം. ഇപ്പോഴത്തെ കുട്ടികൾക്ക് താഴെ ഇരിക്കാനേ വയ്യ, അപ്പോൾ താഴെ ഇരുന്ന് അഭ്യസിക്കണം. അതാണ് ആസനം. പിന്നെ പ്രാണായാമം, അതാണ് മനസ്സ് കൺട്രോൾ ചെയ്യാൻ വേണ്ടി പ്രാണായാമം. പിന്നെ പ്രത്യാഹാരം, മനസ്സ് കൺട്രോൾ ചെയ്യാൻ പുറപ്പെടുമ്പോൾ അത് ഇങ്ങനെ ഓടിച്ചെല്ലും, അത് പിടിച്ച് നിർത്തുന്നതാണ് പ്രത്യാഹാരം. പിന്നെ ധാരണ, ധ്യാനം. ധ്യാനം പറയുമ്പോൾ തന്നെ ഭഗവാൻ തൻ്റെ രൂപം സ്വയം ഇവിടെ വർണ്ണിച്ച് കേൾപ്പിക്കുന്നു. ഭാഗവതത്തിൽ എല്ലാ ദിക്കിലും ഭഗവാന്റെ ആ സ്വരൂപധ്യാനം പറഞ്ഞിട്ടുണ്ട്. ഇവിടെയാണ് കൂടുതൽ വിസ്തരിച്ച് പറയുന്നു. സഞ്ചിന്തയേത് ഭഗവതശ്ചരണാരവിന്ദം വജ്രാങ്കുശധ്വജ സരോരുഹലാഞ്ഛനാഢ്യം ഉത്തുംഗരക്തവിലസന്നഖചക്രവാല ജ്യോത്സ്നാഭിരാഹതമഹൃദയാന്ധകാരം. ഭഗവാന്റെ ആ ദിവ്യ ചരണം, ആ ഭഗവാന്റെ ചരണത്തിൽ ദിവ്യരേഖകളൊക്കെ ഉണ്ട്. വജ്ര അങ്കുശ ധ്വജ സരോരുഹ ലാഞ്ഛനാഢ്യം. വജ്രരേഖ, ഭഗവാന്റെ പദത്തിൽ വജ്രം പോലെ രേഖ എന്തിനാ ചോദിച്ചാൽ, ഭക്തന്മാരുടെ പാപങ്ങൾ മല പോലെ കിടക്കുന്നു. അങ്ങനെ ഭക്തന്റെ പാപമുണ്ടെങ്കിൽ അത് പൊടിയാക്കാൻ വേണ്ടിയാണ് വജ്രരേഖ. അങ്കുശം, അങ്കുശം പറഞ്ഞാൽ ആണയെ പിടിച്ച് നിർത്തുന്ന ഒരു ആയുധമാണ്. ഭക്തന്റെ മനസ്സ് ആണ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇരിക്കല്ലേ, ഇങ്ങനെ തല ആടിക്കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും, അതുപോലെ ഭക്തന്റെ മനസ്സ് അങ്ങടും ഇങ്ങടും ഓടുമ്പോൾ അത് പിടിച്ച് നിർത്താൻ വേണ്ടിയാണ് അങ്കുശരേഖ.
പിന്നെ ഭഗവാന്റെ പാദത്തിൽ കൊടിക്കൂറ ധ്വജ. ഈ കൊടിക്കൂറ എന്തിനാ ചോദിച്ചാൽ എപ്പോഴാണ് കൊടിക്കൂറ ഉയർത്തുന്നത്? ഉത്സവ സമയത്തിലാണ്. ഭക്തന്മാരുടെ ഹൃദയത്തിൽ എപ്പോഴും ഉത്സവമായിക്കോട്ടെ സന്തോഷമായിക്കോട്ടെ വിചാരിച്ചിട്ടാണ് ഭഗവാന്റെ പാദത്തിൽ ധ്വജ രേഖ. വജ്ര അങ്കുശധ്വജ സരോരുഗലാഞ്ചനാഠ്യം. ഭഗവാന്റെ പാദത്തിൽ താമര രേഖ. ഈ താമര എന്തിനാ ചോദിച്ചാൽ ഭക്ത മനസ്സരഹ അമലം കർത്തും കമലം. ഭക്തൻ്റെ മനസ്സാകുന്ന ആ കുളം ഒന്ന് നേരാക്കാൻ വേണ്ടിയാണ് താമര. ഏത് കുളത്തിൽ താമര ഉണ്ടാവുന്നുവോ ആ വെള്ളം നല്ല വെള്ളമാണ്. അപ്പോൾ കുളം കുളത്തിൻ്റെ വെള്ളം ശുദ്ധമാവണമെങ്കിൽ താമര വേണം. വെള്ളം ശുദ്ധമാവാൻ എങ്ങനെ താമര ആവശ്യമോ അതുപോലെ നമ്മുടെ നാടും ശുദ്ധമാവണമെങ്കിൽ താമര വിരിഞ്ഞാലേ നല്ലാവുള്ളൂ, ഇല്ലെങ്കിലും ഒന്നാവില്ല. ഇപ്പോൾ പറയേണ്ട കാര്യമാണ്, അതുകൊണ്ട് പറയേണ്ടി വന്നു. പിന്നെ ഭഗവാന്റെ പാദത്തിൽ യവം എന്ന പേരുള്ള ഒരു നെല്ല് പോലെ ഒരു ധാന്യം. ആ ധാന്യം എന്തിനാ ചോദിച്ചാൽ ഭക്തന്മാർക്ക് യശസ് കൊടുക്കാൻ വേണ്ടിയാണ്. നിങ്ങളുടെ ദിവ്യരേഖകൾ ഭഗവാന്റെ പാദത്തിലുണ്ടാവും. അതുപോലെ കൈകളിൽ ചക്രം ശംഖമൊക്കെ രേഖയായിട്ട് കണ്ടാൽ അതൊക്കെ ഭഗവാന്റെ അവതാര സ്വരൂപം എന്നാണ് പറയുന്നു. അങ്ങനെ ഭഗവാൻ തൻ്റെ തിരുവടി മുതൽ ഇവിടെ വർണ്ണിക്കുന്നു. അങ്ങനെ ഭഗവാന്റെ രൂപം ധ്യാനിച്ച് പിന്നെ ധ്യാനിക്കുന്ന രൂപം ധ്യാനം ചെയ്യുന്ന ആൾ ധ്യാനം, ഇതാണ് ത്രിപുടി പറയും. മൂന്ന് വിഷയങ്ങൾ, ഇത് മൂന്നും ഒന്നായി മാറിയാൽ അത് തന്നെയാണ് സമാധി. അങ്ങനെ അഷ്ടാംഗയോഗം ഉപദേശിച്ചു. അതിനുശേഷം ഭക്തിയോഗത്തെക്കുറിച്ചാണ് വർണ്ണിക്കുന്നു. ഭക്തി നാല് വിധത്തിലാണ്. നിർഗുണം ആദ്യം എങ്ങനെ പറയുന്നു, താമസം രാജസം സാത്വികം നിർഗുണം, അങ്ങനെയാണ് ഈ 29-ാമത്തെ അധ്യായത്തിൽ വർണ്ണിക്കുന്നു. 8 മുതലുള്ള 4 ശ്ലോകത്തിലാണ്. അഭിസന്ധായ യോഹിംസാം ദംഭം മാത്സര്യമേവ വാ സംരംഭീ ഭിന്ന ദൃക്ഭാവം മൈകുയ്യാത് സതാമസഃ. അടുത്തവർക്ക് സങ്കടം വരണമെന്ന് പ്രാർത്ഥിക്കുന്നവരാണ് താമസഭക്തന്മാർ. ക്ഷേത്രത്തിൽ വന്ന് കൃഷ്ണ ഗുരുവായൂരപ്പ അടുത്ത് വീട്ടുകാരൻ ഒഴിയണം, ഭഗവാനേ ഇങ്ങനെ ഭഗവാനോട് അടുത്തവർക്ക് സങ്കടം വരണം, എന്നെ ദ്രോഹിക്കുന്ന ഒരാൾക്ക് ഒരു എന്തെങ്കിലും സുദർശന ചക്രം എന്തെങ്കിലും പറഞ്ഞു വിട്ട് അവരെ ഒന്ന് നേരാക്കണം, ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുന്നവർ താമസഭക്തന്മാർ. അങ്ങനെ ചില ആളുകൾ ലോകത്തിലുണ്ട്. പിന്നെ വിഷയാണഭിസന്ധായ യശ ഐശ്വര്യമേവ വാ, എനിക്ക് യശസ് വേണം ഐശ്വര്യം വേണം, ഇങ്ങനെ പ്രാർത്ഥിക്കുന്നവർ രാജസഭക്തന്മാർ. കർമ്മനിർഗാണമിദ്ധ്യസ്യേ, എൻ്റെ കർമ്മബന്ധങ്ങൾ നീങ്ങി എനിക്ക് മോക്ഷം തരണേ, കർമ്മബന്ധങ്ങളെ നീക്കി മോക്ഷം തരണേ പ്രാർത്ഥിക്കുന്നവർ സാത്വിക ഭക്തന്മാർ. മോക്ഷം പോലും വേണ്ടാൻ പറയുന്നവരാണ്, ഹനുമാനെപ്പോലെ ഇരിക്കുന്നവരാണ് നിർഗുണഭക്തന്മാർ എന്ന് പറയുന്നു. ഇങ്ങനെയുള്ള ഭക്തി ഉണ്ടാവണമെങ്കിൽ അതിന് ആദ്യം കർമ്മങ്ങളൊക്കെ ചെയ്ത് ഭഗവാനെ സമർപ്പിക്കണം എന്നൊക്കെ പറയുന്നു. അതിനുശേഷം ജീവഗതാഗതി വർണ്ണിക്കുന്നു. കൂടുതൽ പുണ്യമുള്ളവർക്ക് സ്വർഗവും കൂടുതൽ പാപമുള്ളവർക്ക് നരകവും രണ്ടും സമമായി തീരുമ്പോൾ നമ്മുടെ മനുഷ്യലോകത്തിലും ഉപാഭ്യാം മനുഷ്യലോകഹ എന്ന വേദം പറയുന്നു. നമുക്ക് സ്വർഗം നരകം നേരിട്ട് കണ്ടില്ലല്ലോ നമുക്ക് തോന്നിപ്പോകും, അത് അവിടെ പോകേണ്ട ആവശ്യമില്ലേ, ഇവിടെ തന്നെ കാണാൻ പറ്റുന്നുള്ളൂ. ഇവിടെ തന്നെ നമുക്ക് സ്വർഗം നരകത്തിൽ എന്ത് ചെയ്യും, പപ്പടം കാച്ചുന്നത് പോലെ നമ്മളെ ഈ ചുട്ട എണ്ണയിൽ ഇട്ടും എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ പപ്പടം കാച്ചുമ്പോൾ തന്നെ ഒരു ഈച്ച വന്ന് വീഴുന്നു, അപ്പോൾ അതൊക്കെ അതാണ് നരകം. ഇങ്ങനെ അത്രൈവ നരകസ്വർഗ, ശൂളം കൊണ്ട് കത്തി കൊണ്ട് കുത്താറുണ്ട് നരകത്തിൽ പറയാറുണ്ട്. ഇപ്പോൾ നരകം വരെ പോകേണ്ട, നമ്മൾ തന്നെ ബാങ്കിൽ നിന്ന് പണം കൊണ്ടുവരുന്ന സമയത്ത് ആരെങ്കിലും നോക്കിയാൽ കള്ളന്മാർ കത്തി കൊണ്ട് കുത്തുന്നു. ഇവിടെ തന്നെ നരകവും സ്വർഗമൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതിനുവേണ്ടി പ്രത്യേകം ഒരു സ്ഥാനം കൽപ്പിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് നമ്മുടെ ഭൂമിയിൽ തെറ്റ് ചെയ്യുന്നവർക്ക് ശിക്ഷ കൊടുക്കാൻ വേണ്ടി ജയിലും വച്ചിട്ടുണ്ടോ, അതുപോലെയാണ് നരകലോകം. ഈ നരകലോകത്തിൽ തൻ്റെ പാപഫലം അനുഭവിച്ചവർ വീണ്ടും തിരിച്ച് ഈ ഭൂലോകത്തിൽ വരുമ്പോൾ എങ്ങനെ വരുന്നു അത് പറയുന്നു. ആദ്യം മേഘമണ്ഡലത്തിൽ വീഴും, മേഘമണ്ഡലത്തിൽ നിന്നും മഴയോടൊപ്പം ധാന്യത്തിൽ വീഴും. ജീവൻ വളരെ സൂക്ഷ്മമായതുകൊണ്ട് ധാന്യത്തിൽ ഉണ്ടായിട്ടും അത് നശിക്കില്ല. ഇപ്പം അരിയിൽ നെല്ലിൽ വീണ് ആ ജീവനെ അത് നെല്ലിൽ നിന്നും അരിയെടുത്ത് നമ്മൾ ഇഡ്ലി മാവ് അരയ്ക്കാറുണ്ട്. ഇഡ്ലിക്ക് മാവ് അരയ്ക്കുമ്പോൾ ജീവനും ഇങ്ങനെ അറിഞ്ഞു പോവുമോ എന്ന് വിചാരിക്കേണ്ട, ജീവൻ അറിഞ്ഞു പോവില്ലേ. ഇഡ്ലി കഴിച്ചാലും ദോശ കഴിച്ചാലും
അതിൻ്റെ ഉള്ളിൽ ആ ജീവശക്തി ഉണ്ടാവും. അത് മനുഷ്യൻ്റെ വയറ്റിൽ ചെന്ന് അവൻ്റെ ജീവശക്തിയായി മാറും. പിന്നെ അദ്ദേഹം ആർ കഴിക്കണോ അവരുടെ ഭാര്യയുടെ അടുത്ത് അവൻ്റെ വീര്യരൂപത്തിൽ ചെല്ലും. അങ്ങനെ ഗർഭത്തിൽ ചെന്ന് ആ ജീവൻ എങ്ങനെ വളർന്നു വരുന്നു ഇവിടെ വർണ്ണിക്കുന്നു. സ്കാൻ റിപ്പോർട്ടാണ്, ഓരോ മാസത്തിൽ എങ്ങനെ വരണു. മാസേനത്തു ശിരോദ്വാഭ്യാം, അഞ്ച് ദിവസം ആകുമ്പോൾ ആ ഗർഭത്തിലിരിക്കുന്ന ജീവൻ ഒരു നൊറ പോലെ ഒരു പദ പോലെ ആവും. പിന്നെ ഒരു മാസം ആവുമ്പോൾ, പത്ത് ദിവസം ആവുമ്പോൾ ഒരു കർക്കന്ധൂഹു ഒരു ചെറിയ മുന്തിരിൻ്റെ ഷേപ്പിലതാവും. ഒരു മാസമാകുമ്പോൾ തല ഉണ്ടാവും. ഇങ്ങനെ ഗർഭത്തിൽ എങ്ങനെ ജീവൻ വളരുന്നു ഇവിടെ വർണ്ണിക്കുന്നു. ഏഴാമത്തെ മാസം തന്നെ അതിന് ബോധമുണ്ടാവും. ആരഭ്യ സപ്തമാൻമാസാ ലബ്ധബോധോപി വേപിത നൈകത്രാസ്തേ സൂതിവാതേഹി വിഷ്ഠാഭൂരിവ സോദര. ആ ജീവൻ പാപ്പി ജീവനാണെങ്കിൽ അമ്മ കഴിക്കുന്ന ചൂടുള്ള ആഹാരം, എരിവുള്ള ആഹാരം, ഗർഭിണിക്ക് ചില നിയമങ്ങളുണ്ട് എങ്ങനെ ആഹാരം കഴിക്കണം. ആ ഗർഭസ്ത്രീ പരിപാലിച്ചാലേ കുട്ടികൾക്ക് നല്ലത്. ചില സ്ത്രീകൾ നാവ് അടക്കാതെ എരിവ് പുളിയൊക്കെ എങ്ങനെ കഴിക്കും. കടു, തീക്ഷ്ണ, ഉഷ്ണ, ലവണ, രൂക്ഷ, അമ്ലാതിപിരി, ഇങ്ങനെ അമ്മ കഴിക്കുന്ന ആഹാരം കൊണ്ട് ആ ജീവൻ ആ വയറ്റിൽ കിടന്ന് പടയും. അമ്മ വിചാരിക്കും നല്ല ചൊടിയുള്ള കുട്ടിയാണെന്ന്, അത് ദുഃഖിക്കുന്നു ഉള്ളിലിരുന്ന്. അമ്മ മാസം കണക്ക് എന്നതുപോലെയാണ് ഇച്ഛന്നിതോ വിവസിതം ഗണയൻ. ഗർഭത്തിലിരിക്കുന്ന ശിശുവിനെ നമുക്ക് സ്കാൻ ചെയ്ത് നോക്കിയാൽ കാണാം, അതും കൈ മടക്കി വെച്ചിരുന്നു. ഒന്ന് രണ്ട് ഇങ്ങനെ മനസ്സ് മാസം അത് കണക്ക് പിടിച്ചിരിക്കുന്നു. എപ്പോഴാ പുറത്ത് പോവാം, കുറച്ച് നേരം ഫാനിൽ ഏറ്റില്ലെങ്കിൽ എത്ര ദുഃഖമാണ്. പത്ത് മാസം അമ്മയുടെ ഗർഭപാത്രത്തിലിരിക്കുന്ന ജീവനക്ക് ഫാനില്ല, ലൈറ്റില്ല. മൈസൂർ മഹാറാണി ഗർഭവതിയായി വിചാരിച്ച് ഒരു ഇലക്ട്രീഷ്യനെ വിളിച്ച് തൊണ്ടയിൽ ഒരു ലൈറ്റും ഫാനും ഫിറ്റ് ചെയ്യാൻ പറ്റില്ലേ. ഏത് മഹാറാണിയായാലും അവരുടെ ഗർഭപാത്രത്തിലിരിക്കുന്ന ജീവന്മാർക്ക് ദുഃഖം തന്നെയാണ്. അങ്ങനെ പത്ത് മാസം കഴിഞ്ഞ് ആ ജീവൻ പുറത്തേക്ക് വരുമ്പോൾ ഒരു മായ കാറ്റ് കൊണ്ടാണ് പുറത്ത് വരുന്നു. സൂതിവാതം പ്രസൂത്തി സൂതിമാർദ്ദഹാൻ. അത് പുറത്ത് വരുമ്പോൾ എല്ലാം മറക്കും, എല്ലാം മറന്ന് കുട്ടികൾ കരഞ്ഞുകൊണ്ടേയിരിക്കും. ചെറിയ കുഞ്ഞുകൾ ഇതിനാ കരയുന്നു, അച്ഛനമ്മമാർക്കും ഒരു പിടിയില്ല. ചൈൽഡ് സ്പെഷ്യലിസ്റ്റ് അവർക്കും അത്ര പിടിയുണ്ടാവില്ല. അതുകൊണ്ടാണ് ഈ ഡോക്ടർ പരീക്ഷ എഴുതാൻ വേണ്ടി നീറ്റ് അങ്ങനെ ഒരു പരീക്ഷ വച്ചിട്ടുണ്ട്. എന്താ കാരണം, അത് ഡോക്ടർക്ക് പഠിക്കണമെങ്കിൽ അത്രയും ബുദ്ധിശക്തി വേണ്ടേ. അതുകൊണ്ടാണ് ആ എൻട്രൻസ് പരീക്ഷയൊക്കെ വെച്ചിരിക്കുന്നത്. ചില ആളുകൾ അത് വേണ്ടാൻ പറയുന്നു. അങ്ങനെ പഠിക്കാത്ത ആളുകൾ ഇങ്ങനെ ചൈൽഡ് സ്പെഷ്യലിസ്റ്റായി വന്നാൽ എന്ത് ചെയ്യും? കുട്ടികൾ ഒന്നും പറയുന്നില്ല. പ്രായമുള്ളവരെങ്കിലും എന്തെങ്കിലും വേദന ഉണ്ടെങ്കിൽ പറയും, കുട്ടികളൊന്നും പറയാൻ പറ്റില്ല ചെറിയ കുഞ്ഞുകൾക്ക്. അത് അവരുടെ ബുദ്ധിശക്തി കൊണ്ട് ഒരു കണക്കാക്കിയാണ് പറയുന്നു. ചിലപ്പോൾ അത് പാപ്പി ജീവനാണെങ്കിൽ മാറും എന്നാണ് അവിടെ പറയുന്നു വ്യാഖ്യാനത്തിൽ. ഈ കുട്ടി വിശന്ന് കരയുമ്പോൾ അമ്മ എന്ത് ചെയ്യും? വായിൽ മറന്ന് ഒഴിക്കും. പിന്നെ വ്യാധിയിൽ കരയുമ്പോൾ അമ്മ അത് വിശക്കുന്ന വിചാരിച്ച് പാല് കൊടുക്കും. ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടും ആ കുട്ടികൾ. പിന്നെ പ്രായമായി കഴിഞ്ഞാൽ, അഞ്ച് വയസ്സായി കഴിഞ്ഞാൽ പിന്നെ എൽ കെ ജി, എല്ലിൻ്റെ മുകളിൽ ഒരു കെ ജി പുസ്തകം ഇങ്ങനെ കട്ടിത്തൂക്കി പറഞ്ഞു വിടും. അങ്ങനെ പുസ്തകം എടുത്തെടുത്ത് ഒരു കൊല്ലം ആകുമ്പോൾ ആ കുട്ടിയുടെ ശരീരം തന്നെ യൂബോളാവും. അതുകൊണ്ടാണ് അടുത്ത കെ ജി യു കെ ജി അവർ തന്നെ പേര് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കുട്ടികൾ ഇങ്ങനെ പുസ്തകം ചുമന്ന് നിന്ന് അവരുടെ സ്വരൂപം കണ്ടാൽ തന്നെ ആ കുട്ടികൾ ഇങ്ങനെ ക്വസ്റ്റ്യൻ മാർക്ക് പോലെയാണ് ഇങ്ങനെ നിൽക്കുന്നു. എന്താ കാരണം? ജീവിതം തന്നെ ക്വസ്റ്റ്യൻ മാർക്കായി പോയി അവർക്ക്. അങ്ങനെ വിദ്യാഭ്യാസത്തിൻ്റെ ദുഃഖം. വിദ്യാഭ്യാസം കഴിഞ്ഞാലോ പിന്നെ വിവാഹമാവണം, നല്ല ആൾ കിട്ടണം. പിന്നെ വിവാഹം കഴിഞ്ഞാലോ കുട്ടി ഉണ്ടാവണം. ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇതിൽ ഏത് ജീവനാണോ ഇടയ്ക്ക് ഇങ്ങനെ സത്സംഗത്തിൽ വന്ന് ഭാഗവതമോ വിഷ്ണു സഹസ്രനാമമോ ഇങ്ങനെ ഭഗവാന്റെ നാമമോ ജപിക്കുന്നുവോ, എല്ലാ ദിവസവും ഇവിടെ രാത്രി ഭജന നടക്കുന്നുണ്ട്. കൂടുതൽ പ്രായമുള്ളവരാണ് കാണുന്നത്, കുറച്ച് യുവാക്കളുണ്ട്. പക്ഷേ ഇങ്ങനെ ഭജനയിൽ കുട്ടികളും പങ്കുചേരുന്ന ആളാണ്, അവർക്ക് നല്ല ബുദ്ധി ഉണ്ടാവുള്ളൂ. വിദ്യാഭ്യാസം ഇപ്പോൾ നല്ല വിധത്തിൽ ഈ നമ്മുടെ കാലഘട്ടത്തിൽ കാണുന്നില്ല. വിദ്യാഭ്യാസത്തിൻ്റെ ഒരു നോളജ് കുട്ടികൾക്കില്ലേ? എന്തോ പഠിക്കുന്നു, മണ്ടയിൽ കയറ്റുന്നു, ഛർദ്ദിക്കുന്നത് പോലെ തന്നെ പരീക്ഷ എഴുതി വരണം. അതുകൊണ്ട് എന്താ കാര്യം? നല്ല ഗുണങ്ങൾ ഉണ്ടാവണ്ടേ? അതിന് നാമങ്ങളൊക്കെ ജപിക്കണം. അങ്ങനെ ജപിക്കുമ്പോളേ അവർക്ക്
ജീവിതം നന്നായി കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. ഇല്ലെങ്കിൽ വീണ്ടും വീണ്ടും ജനിച്ച് സങ്കടപ്പെടേണ്ടി വരും. പുനരപി ജനനം പുനരപി മരണം പുനരപി ജനനീ ജഠരേ ശയനം ഇഹ സംസാരേ ബഹുദുസ്താരേ കൃപയാ പാരേ പാഹി മുരാരേ. അതിനുശേഷം ഇന്ന് എന്തെങ്കിലും സംശയമുണ്ടോ ചോദിച്ചപ്പോൾ ദേവഹൂതി പറഞ്ഞു, എനിക്ക് എല്ലാ സംശയവും തീർന്നു, പക്ഷേ നീ പറഞ്ഞ ഒരു യോഗം എനിക്ക് വയ്യ. ഈ അഷ്ടാംഗയോഗമോ കർമ്മയോഗം ജ്ഞാനയോഗം ഭക്തിയോഗം ഇതൊക്കെ എനിക്ക് ചെയ്യാൻ വയ്യ, നിൻ്റെ നാമം ജപിക്കാം പറ്റും, അത് മതിയാണോ ചോദിച്ചപ്പോൾ ഭഗവാൻ പറഞ്ഞു, അത് മതി പറഞ്ഞു. എന്നാമധേയ ശ്രവണാണു കീർത്തനാത് യത് പ്രഹ്വണാത് യത് സ്മരണാദപി ക്വചിത് സ്വാദോപി സദ്യശ്രവണായ കൽപ്പത്തെ കുതഃ പുനസ്തേ ഭഗവന്നു ദർശനാത് അഹോബതസ്വപചോതോ ഗരീയാൻ യജ്ജിഹ്വാഗ്രേ വർത്തത്തെ നാമ തുഭ്യം തേ പുസ്തപസ്തേ ജുഹുസ്സ്നുരാര്യാ ബ്രഹ്മാനോചുർ നാമ ഗൃണന്തി ഏതേ. നാമം ജപിച്ചാൽ മതി, അവർക്ക് എല്ലാ ഫലം കിട്ടും എന്നാണ് അവിടെ പറയുന്നു. തൃതീയ സ്കന്ധത്തിൻ്റെ അവസാന അധ്യായത്തിൽ 6-7 രണ്ട് ശ്ലോകങ്ങളാണ് ഈ നാമത്തിൻ്റെ മഹിമ ഇവിടെ പറയുന്നു. തേപുഹു തപഹ തപസ് ചെയ്തതിൻ്റെ ഫലവും ജുഹുവുഹു യാഗം ചെയ്തതിൻ്റെ ഫലവും സസ്നുഹു തീർത്ഥയാത്ര ഫലവും ബ്രഹ്മാണോചുഹു വേദം പഠിച്ച ഫലം ഇതെല്ലാം നാമം ജപിച്ചാൽ കിട്ടും എന്നാണ് ഇവിടെ പറയുന്നു. അതുകൊണ്ട് നമുക്ക് നാമം ജപിക്കാം. ദേവദേവ വാസുദേവ ഹരേ കൃഷ്ണ ദേവദേവ വാസുദേവ ഹരേ കൃഷ്ണ ദേവദേവ വാസുദേവ ഹരേ കൃഷ്ണ ദേവദേവ നന്ദ കുമാരവരനവനീത ചോര ഹരേ നന്ദ കുമാരവരനവനീത ദേവദേവ വാസുദേവ ഹരേ കൃഷ്ണ ഗോപീ മന ചോര ഗോപാലകൃഷ്ണ ഹരേ ഗോപീ മന ചോര ഗോപാലകൃഷ്ണ ഹരേ ഗോപീ ചോര ഗോപാല ഗോപാല കൃഷ്ണ ഹരേ ഗോപാല കൃഷ്ണ ദേവദേവ വാസുദേവ ഹരേ കൃഷ്ണ ദേവദേവ വാസുദേവ ഹരേ കൃഷ്ണ നന്ദകുമാരവരനവനീത ചോര ഹരേ നന്ദകുമാരവരനവനീത ചോര ദേവദേവ വാസുദേവ ഹരേ കൃഷ്ണ ദേവ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. നാമം ജപിച്ചാൽ മതി, ഒരു ചണ്ടാലനായാലും സ്വാദോപി നായെ അടിച്ച് തിന്നുന്ന ഒരു സാധാരണ ചണ്ടാലനായാലും സദ്യഹ സവനായ കൽപ്പത്തെ ഒരു സോമയാഗം ചെയ്ത ഒരു മഹാബ്രാഹ്മണൻ്റെ തുല്യമായി അവനെ കണക്കാക്കാം, അത്രയും സ്ഥാനം കൊടുക്കാം എന്നാണ് പറയുന്നു. ശരിക്കും അങ്ങനെ ഒരു ഭക്തൻ ഉണ്ടായാൽ മതി, വേദം പഠിച്ചിട്ടും ഭക്തിയില്ലെങ്കിൽ നാമം ജപിച്ചില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. പക്ഷേ വേദമൊന്നും പഠിച്ചിട്ടില്ലേ, നാമം മര്യാദയ്ക്ക് ജപിച്ച് നല്ല വിധത്തിൽ ജീവിച്ചിരുന്നാൽ മതി. നമ്മൾ പറയാറുണ്ടല്ലോ ഗുരുവായൂർ ഏകാദശി, ആ ഗുരുവായൂർ ഏകാദശിൻ്റെ ശരിക്കും പേരെന്താണെന്ന് ചോദിച്ചാൽ കൈശിക ഏകാദശി എന്നാണ് പുരാണത്തിൽ പറയുന്നു, വരാഹ പുരാണത്തിൽ. കൈശിക ഏകാദശിന് പേര് വരാൻ എന്താ കാരണം? ഇവിടെ ഒരു കഥ പറയാറുണ്ട്, അത് ഗുരുവായൂർ ഏകാദശി ദിവസം തിരുനെൽവേലി അടുത്ത്, തിരുനെൽവേലി തമിഴ്നാട്ടിൽ ഒരു സ്ഥലമുണ്ട്, അവിടെ തിരുക്കുറുങ്കുടി എന്നൊരു ഗ്രാമം, അവിടെ മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രമുണ്ട്. 108 ദിവ്യദേശത്തിൽ പെട്ടതാണ്, ഇവിടെ ശ്രീവല്ലഭൻ തിരുക്കൊടിത്തനം പോലെ അവിടെ ഉള്ള ഒരു പ്രധാന ക്ഷേത്രമാണ് തിരുക്കുറുങ്കുടി. അവിടെ എല്ലാ ദിവസവും ഒരു ഭക്തൻ, പക്ഷേ സാധാരണ കുടുംബത്തിൽ ജനിച്ച ആളാണ്, ഒരു ചണ്ടാലനായി ജനിച്ചു പോയി. പക്ഷേ എവിടെ എന്നാലും കുപ്പയിൽ കടന്നാലും രത്നം രത്നം പോലെയാണ് ജനിച്ചത്. ആ സാധാരണ ജാതിയിൽ ജനിച്ചാലും പക്ഷേ നല്ല ഭക്തിയുണ്ട്. എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ പോയി രാവിലെ
സുപ്രഭാത സമയത്തിൽ പാടാൻ പോകും, നാമം ജപിക്കാൻ പോകും. രാവിലെ ഭഗവാന് ആ പള്ളി ഉണർത്തലുണ്ടല്ലോ, ആ സമയത്ത് ഭഗവാനെ കാണുന്നത് വളരെ വിശേഷമാണ്. അങ്ങനെ എല്ലാ ദിവസവും പോയി നാമം ജപിക്കാറുണ്ട്. അങ്ങനെ ഗുരുവായൂർ ഏകാദശി ദിവസം രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ഇങ്ങനെ പോകുന്ന വഴിയിൽ ഉള്ള ആൾത്തറയിൽ ഒരു ബ്രഹ്മരക്ഷസ് ഉണ്ടായിരുന്നു. ആ ബ്രഹ്മരക്ഷസ് ഇവനെ പിടിച്ചു, എനിക്ക് വിശക്കാൻ തുടങ്ങി, നിന്നെ കഴിക്കാൻ പോകുന്നു. അപ്പോൾ പറഞ്ഞു, ഞാൻ ഭഗവാനെ പാടാൻ പോകുന്ന സമയമാണ്, ഇനി ഏകാദശിയാണ്, ഞാൻ പാടി ഇന്ന് ഒരു 10 പാട്ട് പാടും, പാടി കഴിഞ്ഞ് തിരിച്ച് ഇങ്ങോട്ട് വരാം. ബ്രഹ്മരക്ഷസ് പറഞ്ഞു, ഇങ്ങനെ ആരെങ്കിലും പറയുമോ, രക്ഷപ്പെടാനുള്ള വഴിയല്ലേ, ആരെങ്കിലും സ്വന്തം ശരീരം ഉപേക്ഷിക്കാൻ തയ്യാറാണോ, 90 വയസ്സായാലും കുറച്ച് കോളം കൂടി ജീവിച്ചാൽ മതി എന്ന് തോന്നിപ്പോകും. അപ്പോൾ ഞാൻ നിന്നെ വിടുന്നില്ല എന്ന് ബ്രഹ്മരക്ഷസ് പറയുന്നു. അപ്പോഴാണ് ഇവൻ പല ശപഥങ്ങൾ ചെയ്തു, ഞാൻ തിരിച്ചു വന്നില്ലെങ്കിൽ എനിക്ക് ഇന്നെ പാപങ്ങളൊക്കെ എനിക്ക് വരട്ടെ എന്ന് ചില പാപങ്ങളെ ശപഥം ചെയ്തു. അങ്ങനെ ശപഥമായി പറഞ്ഞപ്പോൾ ബ്രഹ്മരക്ഷസ് നല്ല പഠിച്ച ആളാണ്, വലിയ വലിയ ബ്രാഹ്മണന്മാരാണ്, യാഗം ചെയ്യുമ്പോൾ ചെറിയ തെറ്റ് ചെയ്യുന്നു. അപ്പോൾ എന്താവണം, അവർ ബ്രഹ്മരക്ഷസായി ജനിക്കുന്നു. വിദ്വാംസോ ബ്രഹ്മരാക്ഷസാഹ, വലിയ വലിയ വിദ്വാൻമാരാണ് ബ്രഹ്മരക്ഷസായി മാറുന്നു. ഇപ്പോൾ ബ്രഹ്മരക്ഷസ വിദ്വാൻമാരാണ്, വിദ്വാൻമാർ ബ്രഹ്മ രണ്ടും ഉണ്ടായി പോയി. അങ്ങനെ വലിയ വിദ്വാം ആ വല്ല പഠിച്ച ആൾക്കാരാണ് ബ്രഹ്മരക്ഷസായി ജനിച്ചു പോകുന്നു. പരസ്യ യോഷിതം ഹൃത്വ ബ്രഹ്മസ്വം അപഹൃത്യച്ചേ, അത് ബ്രഹ്മരക്ഷസിലും വെള്ളമില്ലാത്ത സ്ഥലത്തിൽ ചില ബ്രഹ്മരക്ഷസ ഉണ്ടാവും മരുഭൂമിയിൽ. അവർക്ക് ആരാണെന്ന്, ബ്രാഹ്മണൻ്റെ സ്വത്തും അടുത്തവരുടെ പത്നിയെ അപഹരിക്കുന്ന ആൾക്കാരാണ് അരണ്യ നിർജലേദേശേ ഭവതി ബ്രഹ്മരാക്ഷസ, വെള്ളം പോലും ഇല്ലാത്ത സ്ഥലത്തിൽ ബ്രഹ്മരക്ഷസായി ജനിച്ചു പോകുന്നു. ഇവിടെ ഈ ബ്രഹ്മരക്ഷസ് പറഞ്ഞു, വേഗം ഭഗവാന്റെ പാട്ടുപാടി ഇവിടെ എത്തിക്കോളൂ പറഞ്ഞു. ഇവിടം പോയി അവിടെ ഭഗവാന്റെ മുന്നിൽ ചില നാമങ്ങളൊക്കെ ചൊല്ലി ഭഗവാനെ പാട്ടുപാടി. ഗോവിന്ദ ഗോവിന്ദ നാരായണ രാജഗോപാല ഗോവിന്ദ നാരായണ ഗോവിന്ദ ഗോവിന്ദ നാരായണ രാജഗോപാല ഗോവിന്ദ നാരായണ നന്ദമുകുന്ദ നാരായണ നവനീത ചോരാരായണ നന്ദമുകുന്ദ നവനീത ചോരാ നാരായണ ഗോവിന്ദ ഗോവിന്ദ നാരായണ രാജഗോപാല ഗോവിന്ദ നാരായണ നാരായണ ജഗോപാല ഗോവിന്ദ നാരായണ യദുകുലതിലക നാരായണ യശോദാനന്ദന നാരായണ നാരായണ യശോദാനന്ദന നാരായണ ഗോവിന്ദ ഗോവിന്ദ നാരായണ ഗോപാല ഗോവിന്ദ നാരായണ ഗോവിന്ദ എല്ലാവരും തൊള്ളാം നാരായണ ഗോവിന്ദ നാരായണ കാളിയനർത്തന നാരായണ കംസനിഷൂദന നാരായണ കംസനിഷൂദന നാരായണ ഗോവിന്ദ ഗോവിന്ദ നാരായണ ഗോപാല ഗോവിന്ദ നാരായണ ഗോവിന്ദ ഗോപാല ഗോവിന്ദ ശ്രീമദ് ഭാഗവത പ്രിയ നാരായണ ഭക്തജന പ്രിയ നാരായണ ശ്രീമദ് ഭക്തജന പ്രിയ നാരായണ ഗോവിന്ദ ഗോവിന്ദ നാരായണ രാജഗോപാല ഗോവിന്ദ നാരായണ ഗോവിന്ദ ഗോവിന്ദ നാരായണ
ರಾಜಗೋಪಾಲ ಗೋವಿಂದ ನಾರಾಯಣ ನಾರಾಯಣ ಹರಿ ಹರಿ ನಾರಾಯಣ ಹರಿ ಹರಿ ನಾರಾಯಣ ನಾರಾಯಣ ಹರೇ ನಾರಾಯಣ ನಾರಾಯಣ ಹರೇ ನಾರಾಯಣ ഭവാന്റെ മുന്നിൽ പാട്ടുകളൊക്കെ പാടി അദ്ദേഹം പുറപ്പെടുന്ന സമയത്താണ് ഭഗവാൻ തന്നെ ഒരു ബ്രാഹ്മണൻ്റെ വേഷം കെട്ടി വന്ന് ആ വഴി കൂടി പോവണ്ടാം, അവിടെ ഒരു ആൾത്തറയിൽ ബ്രഹ്മരക്ഷത്തിന് നിൽക്കുന്നുണ്ട്, വേറെ വഴി കൂടി പോയിക്കോളൂ പറഞ്ഞു. അപ്പോൾ ഈ ഭക്തൻ പറഞ്ഞു, ഞാൻ ഇങ്ങനെ ശപഥം ചെയ്തിട്ടുണ്ട് തിരിച്ച് വരാൻ പറഞ്ഞ്, അപ്പോൾ ഞാൻ അങ്ങനെ തന്നെ പോകണം. ഭഗവാൻ തന്നെ അവരവരുടെ ശരീരമല്ലേ പ്രധാനം, ശരീരമാദ്യങ്ങളും ധർമ്മം, അവരുടെ ശരീരം രക്ഷിച്ചാലേ പിന്നെ നമുക്ക് ധർമ്മങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഭഗവാൻ ഒന്ന് പരീക്ഷിച്ച് നോക്കി, എന്നിട്ടും ആ ഭക്തൻ സത്യത്തിൽ നിന്നു, ഞാൻ പറഞ്ഞ പ്രകാരം ഞാൻ ബ്രഹ്മക്ഷേത്രത്തിൻ്റെ അടുത്ത് തന്നെ പോവും എന്ന് പറഞ്ഞപ്പോഴാണ് ഭഗവാൻ ആശീർവാദം ചെയ്തു, രണ്ടുപേർക്കും നന്മ വരട്ടെ. ഇങ്ങനെ തിരിച്ച് ആ ബ്രഹ്മക്ഷേത്രത്തിൻ്റെ അടുത്ത് ഈ ഭക്തൻ ചെന്നപ്പോൾ ബ്രഹ്മക്ഷേത്രം ചോദിച്ചു, ഇപ്പോൾ നിന്നെ കഴിച്ചാൽ എനിക്ക് തൽക്കാലം വിശപ്പ് മാറും, പിന്നെ വീണ്ടും ബ്രഹ്മരക്ഷസായി ജീവിക്കേണ്ടി വരും, എനിക്കൊരു ഉപകാരം ചെയ്യുമോ, ഇന്ന് പാടിയ ഭഗവാന്റെ നാമം പാടില്ലേ അതിൻ്റെ പുണ്യം എനിക്ക് തരാവോ? അത് പറ്റില്ലേ ശരി, എല്ലാ പാട്ടിൻ്റെ പുണ്യം വേണ്ട, ഒരു പാട്ടിൻ്റെ പുണ്യം തരാവോ? അതും പറ്റില്ലേ, ഞാൻ ഭഗവാന്റെ സന്തോഷത്തിനല്ലേ ഞാൻ പാടിയത്, നിനക്ക് വേണ്ടിയാവണം, അല്ലെങ്കിൽ ഒരു നാമത്തിൻ്റെ ഫലമെങ്കിലും തരാവോ? അതും പറ്റില്ലേ. അപ്പോൾ ആ ബ്രഹ്മരക്ഷ ചോദിച്ച്, ഇന്ന് പാടിയ പല രാഗങ്ങളിൽ പാടിയല്ലേ ഭഗവാന്റെ നാമങ്ങൾ, അതിൽ പല രാവിലെ പാടുന്ന രാഗങ്ങളൊക്കെ ഉണ്ട്, ഭൂപാലം, ബിലഹരി, കൈശികം, ഇങ്ങനെ പല രാഗങ്ങളുണ്ട്, അതിൽ എന്തെങ്കിലും ഒരു രാഗത്തിൻ്റെ ഫലമെങ്കിലും തരാവോ? അപ്പോൾ പറഞ്ഞു ഈ ഭക്തൻ, ഇന്ന് പാടിയ പാട്ടിൽ കൈശികം എന്ന പേരുള്ള ഒരു രാഗത്തിൽ ഒരു പാട്ട് പാടിയിട്ടുണ്ട്, ആ രാഗത്തിൻ്റെ ഫലം തരാം. പാട്ടിൻ്റെ ഫലമല്ലേ, പാട്ടിലിരിക്കുന്ന നാമത്തിൻ്റെ ഫലമല്ലേ, ആ പാട്ട് പാടിയ രാഗത്തിൻ്റെ ഫലം കൊടുത്തപ്പോൾ എന്തായി, ബ്രഹ്മരക്ഷസിൻ്റെ ആ ബ്രഹ്മരക്ഷസ് ഭാവം, ആ പാപം നീങ്കി ആ ബ്രഹ്മരക്ഷസിനെ സ്വർഗത്തിൽ എത്താൻ സാധിച്ചു. അങ്ങനെയാണ് ഈ കൈശിക ഏകാദശി പേര് വരാൻ കാരണം. അത് ഗുരുവായൂരത്തിൽ കൂടുതൽ ആഘോഷിക്കുന്നത് കൊണ്ട് അത് ഗുരുവായൂർ ഏകാദശിയായി പ്രസിദ്ധമായി. പുരാണങ്ങളിൽ കൈശിക രാഗം കൊണ്ട് ഒരു സാധാരണ ഒരു ഭക്തൻ്റെ ആ പാട്ട് പാടിയ രാഗത്തിൻ്റെ ഫലം കൊണ്ട് ബ്രഹ്മരക്ഷസ പോലും നല്ല സ്വർഗം പ്രാപിച്ചത് കൊണ്ടാണ് ഈ ഏകാദശിക്ക് കൈശിക ഏകാദശിന് പേര് വരാൻ കാരണം. അതാണ് ഇവിടെ പറയുന്നു, സ്വാദോപി സദ്യഹ സവനായ കൽപ്പതേ കുതപ്പുണസ്തേ ഭഗവന്നു ദർശനാ. ഒരു ബ്രഹ്മരക്ഷസ് പോലും ഒരു ബ്രാഹ്മണൻ പോലും ഒരു ഭക്തൻ്റെ നാമജപം കൊണ്ടാണ് രക്ഷപ്പെട്ടു എന്നാണ് ഇവിടെ പറയുന്നു. ഇങ്ങനെ പറഞ്ഞ് ഭഗവാൻ പുറപ്പെട്ട ശേഷം ദേവഹൂതി തൻ്റെ മകനെ തന്നെ ധ്യാനിച്ചിരുന്നു. കാരണം ഓരോരമ്മയ്ക്കും പ്രത്യേകം മകനെ ധ്യാനിക്കാൻ ഫോട്ടോ ഒന്നും ആവശ്യമില്ല, മകൻ്റെ ഫോട്ടോ വച്ച് പിന്നെ കാലും അങ്ങനെ ചമ്മണം ഇട്ടിരുന്ന് പുത്രം ധ്യായാമീന് ഒരു പുത്രൻ്റെ ധ്യാന ശ്ലോകം കൂടി ചൊല്ലി അങ്ങനെ ധ്യാനിക്കേണ്ട ആവശ്യമില്ലേ. ഏത് അമ്മയ്ക്കും എപ്പോഴും മകൻ്റെ ഓർമ്മ ഉണ്ടാവും, അവൻ ഫാറിനായിക്കോട്ടെ അല്ലെ സ്കൂളിൽ നിന്നോട്ടെ എവിടെ നിന്നാലും എന്ത് ചെയ്യുന്നുവോ, എപ്പോഴും അമ്മയ്ക്ക് പുത്രൻ്റെ ആ സ്മരണം ഉണ്ടാവും. ഇപ്പോൾ ഈ ദേവഹൂതിക്ക് എന്താണ് ഭാഗ്യം ചോദിച്ചാൽ, ഭഗവാൻ തന്നെ പുത്രനായി ജനിച്ചതുകൊണ്ട് പുത്രനെ ധ്യാനിച്ചാൽ തന്നെ മകൻ്റെ ധ്യാനമായി, പുത്രനെ ധ്യാനിച്ചാൽ തന്നെ ഭഗവാന്റെ ധ്യാനമായി. അങ്ങനെ സുതപ്രസന്നവദനം സമസ്ത വ്യസ്തചിന്തയാ, അങ്ങനെ കപില ഭഗവാനെ ധ്യാനിച്ച് ദേവഹൂതി ഭഗവാന്റെ പാദത്തിലെത്തി. ആ ദേവഹൂതിയുടെ ശരീരം ഒരു പുഴയായി മാറി എന്നാണ് പറയുന്നത്. നല്ല പുണ്യാത്മാക്കളുടെ ശരീരം പോലും അടുത്തവരുടെ നന്മയ്ക്കായി തീരും എന്നാണ് ഇവിടെ കാണിച്ചു തരണു. അത് സിദ്ധിത സിദ്ധസേവിത, സിദ്ധിത എന്ന പേരുള്ള ഒരു പുണ്യ തീർത്ഥമായി ഒരു പുഴയായി മാറി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ കപിലോപദേശം സമർപ്പിക്കുന്നു. ഈ കപിലോപദേശം ആരാണ് കേൾക്കുന്നുവോ, എയ്തമനു ശൃണോതി യോ വിധത്തേ കപില മുനേർമതമാത്മയോഗ ഗുഹ്യം ഭഗവതി കൃതധീ സുപർണകേതൗ ഉപലഭതേ ഭഗവത് പദാരവിന്ദം. ഒരു പ്രാവശ്യം കേട്ടാ പോറ, അനുശൃണോതി, വീണ്ടും വീണ്ടും ഈ ഉപദേശങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ അവർക്ക് ഭഗവാന്റെ പാദത്തിൽ ഭക്തിയും അവസാനം മുക്തിയും കിട്ടും എന്നാണ് പറഞ്ഞ് ഇവിടെ സമർപ്പിക്കുന്നു. നമുക്ക് കുറച്ച് നേരം പാരായണം ചെയ്യാം. അഞ്ചാമത്തെ സ്കന്ധമാണ് പാരായണം ആരംഭിക്കാൻ പോകുന്നു. ഇതിലെ ഗദ്യപദ്യങ്ങളാണ് ഈ അഞ്ചാമത്തെ സ്കന്ധം. നമുക്ക് ഋഷഭാവതാരം വായിച്ച ശേഷം
കുറച്ച് നമുക്ക് ഭഗവാന്റെ ഗുണങ്ങൾ അനുസ്മരിക്കാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോ ജയ ബോൾ സദ്ഗുരുനാഥ് മഹാരാജ് കി ജയ്.